ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? ഉണ്ട് മാതാജി. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃഷഭാനുസുതേ വൃഷഭാനുസുതേ പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാകസ്വാമി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എത്രാമത്തെ അധ്യായത്തിലാണ്? 11ാമത്തെ അധ്യായത്തിന്റെ 2ാമത്തെ ഭാഗത്തിലാണ് അല്ലെ. അപ്പൊ എന്താണ് ഭഗവാൻ ദർശനം കൊടുത്തു? ഏറ്റവും ആദ്യം എങ്ങനെയാണ് വന്നത്? ആ ഒരു എന്താണ്, ആദി ഇല്ല, അവസാനം ഇല്ല, മധ്യ ഇല്ല എന്നുള്ള മാതിരി അത്രയും വലുതായിട്ടുള്ള ഒരു രൂപമാണ്. എന്താണ്, സഹസ്ര സൂര്യന്റെ പ്രഭയായിരുന്നു ആ ഭഗവാൻ എന്നാണ് സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞത് അല്ലെ. അതുപോലെ തന്നെ എന്താണ് കണ്ടത്? ആദ്യം അർജുനൻ കണ്ടത് അനേകം എന്താണ് തലകള്, കിരീടങ്ങൾ അണിഞ്ഞ തലകള്, അതുപോലെ ദിവ്യ ആഭരണങ്ങള്, പുഷ്പമാല്യങ്ങള്, അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൂശിയിരുന്നുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഉടയാടകൾ. അങ്ങനെയുള്ള ഒരു ഭഗവാനാണ് തുടക്കത്തിൽ കണ്ടത് അല്ലെ. അതിനുശേഷം എന്തായി? ഈ ഭൂമിയിലുള്ള എല്ലാ പ്രപഞ്ചങ്ങളും ആ ഭഗവാന്റെ ശരീരത്തിലെ ദൃശ്യമായി. അതിനുശേഷം അത് കഴിഞ്ഞ പതുക്കെ എന്തായി? ഒരുപാട് കൈകള്, കാലുകള്, അതെല്ലാം ഈ ശരീരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നു. അതിനുശേഷം എന്താണ്? ദംഷ്ട്രകൾ, ഭീകരമായ ദംഷ്ട്രകൾ വന്നു. അതിനുശേഷം എന്താണ് അർജുനൻ കണ്ടത്? ആ കുരുക്ഷേത്രത്തിലുള്ള എല്ലാവരും, ഇത് അർജുനൻ മാത്രമല്ല കണ്ടത് അല്ലെ. യക്ഷന്മാര്, ഗന്ധർവന്മാര്, മുനിമാര്, ഋഷിമാര്, ആ ഭഗവാനെ കാണാനുള്ള യോഗ്യതയുള്ള ആ ദിവ്യശക്തിയുള്ള ചക്ഷുഷുകളോടുകൂടി, കണ്ണുകളോട് കൂടിയിട്ടുള്ള എല്ലാവരും തന്നെ ആ ഭഗവാനെ, ആ വിശ്വരൂപം കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വരൂപം ഒരിക്കലും ആത്മീയ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല. അത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ താൽക്കാലികമായിട്ട് അർജുനന് കാണിച്ചതാണ്. ആ രൂപമുള്ളത് ഭൗതിക ഇതിലാണ്. അത് ഭൗതിക രൂപമല്ല, ഭഗവാന്റെ എന്താണ്, അതീന്ദ്രിയ രൂപമാണ്. എന്നാലും അത് ഈ ഭൗതിക ലോകത്തിൽ മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. ആത്മീയ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല ഈ രൂപം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എന്തായി? അർജുനൻ എന്ത് പറയുന്നു? ഈ വിശ്വരൂപം കണ്ടിട്ട് എനിക്ക് പേടിയാവുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രൂപം മഹത്തെ ബഹുഭദ്ര നേത്രം മഹാബാഹോ ബഹുബാഹുരുപാദം ബഹൂദരം ബഹൂദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യതിതാസ്തദാഹം. മഹാബാഹു, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംശങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ ലോകനിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അപ്പൊ എന്താ കണ്ടത്? അവിടെയുള്ള കൗരവന്മാരും ഭീമരും ഭീഷ്മരും ദ്രോണരും അവിടെയുള്ള എല്ലാ ആൾക്കാരും, അതുപോലെ തന്നെ എന്താണ് പാണ്ഡവപക്ഷത്തിലുള്ള മുഖ്യരായിട്ടുള്ള ആൾക്കാരെല്ലാം ആ ഭഗവാന്റെ ദംഷ്ട്രയിൽ കൂടി ചതഞ്ഞ് അരഞ്ഞു പോകുന്നതാണ് കണ്ടത്. ആ രക്തം ഇറ്റിറ്റ് വീഴുന്ന ഭീകരമായ ദംഷ്ട്രയുള്ള, അതുപോലെ തീപാളാണ് ഉണ്ടായിരുന്നത് അല്ലെ, പായൽ കൂടിയെല്ലാം. അങ്ങനത്തെ ഒരു രൂപമാണ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ളവരും. അവരെന്താണ്, എല്ലാവരും ആ രൂപം കണ്ടിട്ട് എന്താണ്, അസ്വസ്ഥരാവുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
ഇനി 24-ാമത്തെ ശ്ലോകം ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 24. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാത്യാനനം ദീപ്ത വിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യതിദാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണോ. അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേകം വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായുവോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നഭം സ്പൃശം ദീപ്തം അനേക വർണ്ണം. അപ്പൊ എന്താണ്? ആകാശം മുട്ടുന്ന രീതിയിലാണ് ഭഗവാനെ കാണുന്നത്, അല്ലെ? അപ്പൊ എന്താണ്? പിളർന്ന വായയോട് കൂടിയിട്ട് തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയിട്ട് എനിക്ക് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് ഈ രൂപം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ എനിക്ക് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല ഭയന്നിട്ട് എന്ന് പറയാണ് അർജുനൻ ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട്. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക് സംഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആ ലോകനാഥനായിട്ടുള്ള ദേവദേവ, ദയവ് ചെയ്ത് എന്നിൽ പ്രസാദിക്കൂ, ഈ രൂപം മാറ്റിത്തരൂ എന്നുള്ളതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. പാളുന്ന കാലാഗ്നിജാലകളെ പോലെ ഇരിക്കുന്ന, അതായത് ഒരു മരണത്തിന്റെ മുഖമാണ് എനിക്ക് അങ്ങിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ആ എന്താണ് രാക്ഷസ തുല്യമായിട്ടുള്ള പല്ലുകളോട് കൂടിയിട്ടുള്ള അങ്ങയുടെ ആ മുഖം കണ്ടിട്ട് എന്റെ സമനില തെറ്റുകയാണ് എന്ന് പറയുകയാണ്. ആമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഹ സർവേ സഖൈവാവനിപാലസംഘൈഃ ഭീഷ്മോ ദ്രോണസുത പുത്രസ്തദാസൗ സഖാസ്മിതൈരൈരഭിയോധമുഖ്യൈഃ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിത്യുലഗ്നാ ദശനാന്തരേഷു സംതൃശ്യന്തേ ചോർണിതൈരുത്തമാംഗൈഃ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളികളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അതാണ് ആ വായുകളിലേക്ക് ഒരുപാട് ഇതായിട്ടുള്ള വായുകളാണ് കാണുന്നത്, അല്ലെ? ആ വായുകളിലേക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചതഞ്ഞരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദംശങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അപ്പൊ എല്ലാവരെയും എന്താ പറയുന്നത്? ചതഞ്ഞരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ എന്താണ് ഇനി ഫ്യൂച്ചറിൽ ഇനി എന്താണ്? അപ്പൊ യുദ്ധം ഭഗവാൻ ഇത് ഉപദേശിക്കുമ്പോൾ യുദ്ധം നടന്നിട്ടില്ല. യുദ്ധത്തിന് മുമ്പാണ് അർജുനനോട് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അർജുന യുദ്ധം ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്? ഇനി സംഭവിക്കാൻ പോകുന്നതല്ല ഇതാണ് അർജുന. അപ്പൊ നീ ഒരിക്കലും വിചാരിക്കരുത് നീയാണ് ഇവരെയൊക്കെ കൊന്നേന്നുള്ളത്. അങ്ങനെ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ല ദുഃഖിക്കേണ്ട ആവശ്യമില്ല, രണ്ടും ആവശ്യമില്ല. കാരണം എന്താണ്? എല്ലാം എന്റെ കൈകളിലാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഈ പ്രവൃത്തികളും എന്താണ്? എന്നിൽ ത്രൂ, എന്റെ സാങ്ഷൻ ത്രൂ ആണ് നടക്കുന്നത്. പക്ഷെ നിങ്ങളെ തോന്നിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്താണ്? നിങ്ങളാണ് അത് ചെയ്യുന്നത്. അതിന് ക്രെഡിറ്റ് ഭഗവാൻ നമ്മൾക്ക് തരികയാണ്, അല്ലെ? ഭീഷ്മദേവന് ക്രെഡിറ്റ് കൊടുത്തു. എപ്പോഴാണ്? യുധിഷ്ഠിരൻ വന്നു കഴിഞ്ഞിട്ട് ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ് യുധിഷ്ഠിർ ഭയങ്കര ദുഃഖമായിരുന്നു. എന്താണ്? ഞാൻ മൂലമാണ്, എന്റെ രാജ്യത്തിനോടുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ യുദ്ധം നടന്നത്. അതുകൊണ്ട് എത്രയോ പേര് മരിച്ചുപോയി. ഞാൻ ഒരിക്കലും ഇതിനൊന്നും യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഞാനൊരു രാജാവാകാനും യോഗ്യനല്ല, ഭരിക്കാനും യോഗ്യനല്ല എന്നുള്ള ആ ഒരു ദുഃഖത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കാനായിട്ട് ആർക്കും സാധിച്ചിരുന്നില്ല. അപ്പോ സ്വയം ഭഗവാനാണ് കൂടെയുള്ളത്. എന്നാൽ ഭഗവാൻ സമാധാനിപ്പിച്ചു കഴിഞ്ഞാൽ യുധിഷ്ഠിരൻ സമാധാനാവില്ലേ? ഭഗവാനേക്കാൾ മേലെ ആരാണുള്ളത് കൺവിൻസ് ചെയ്യാനായിട്ട്? നമ്മൾക്ക് ദുഃഖമായാലും സന്തോഷമായാലും എല്ലാ വികാരങ്ങളും ഭഗവാനിൽ ത്രൂ ആണ് നമ്മൾക്ക് വരുന്നത്, അല്ലെ? അല്ലാണ്ട് ഭഗവാൻ ഇല്ലാണ്ട് ഒന്നുമില്ല. നമ്മൾ ജഡവസ്തു അല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവാൻ പറയുന്നുണ്ട് യുധിഷ്ഠിരനോട് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷെ യുധിഷ്ഠിരനെ കൺവിൻസ് ആവുന്നില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പ്ലാൻ ആണ്. അതിന്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കാനാണ് ഭഗവാൻ ആലോചിച്ചത്? ഭീഷ്മദേവർക്ക് കൊടുക്കാനാണ്. അപ്പൊ എന്നിട്ട് പറയാണ്, പോയി ഭീഷ്മദേവരെ കാണൂ യുധിഷ്ഠിര, നിങ്ങൾ എല്ലാവരും ചേർന്ന്. എന്നിട്ട് ഭഗവാനും പോകുന്നുണ്ട്. അവർ ഒരുമിച്ചാണ് ഭീഷ്മദേവരുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ ആ സമയത്ത് ഒരു ഇത് പറയും,
ശരിക്കും പറഞ്ഞാല് അപ്പൊ ഇപ്പൊ ധ്യാനം എല്ലാവരും ധ്യാനിക്കും, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലും അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ അന്ന് ഈ ഭീഷ്മരദേവര അടുത്തേക്ക് പോവാനായിട്ട് യുധിഷ്ഠിരോട് പറയുന്നുണ്ട്, നമ്മൾക്ക് നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഈ ഭീഷ്മര അടുത്ത് പോകണം എല്ലാവരും ചേർന്നെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് സമയമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് യുധിഷ്ഠിർക്കാണെങ്കിൽ രാത്രി ഉറക്കമില്ല. കാരണം എന്താണ്, ഞാനാണ് എല്ലാം ചെയ്തതെന്നുള്ള കുറ്റബോധം ഇങ്ങനെ കാർന്നു തിന്നാണ് യുധിഷ്ഠിരനെ. അപ്പൊ യുധിഷ്ഠിരന് അതിരാവിലെ എഴുന്നേൽക്കുന്നുണ്ട്. ഓക്കെ, എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഇവര് പാണ്ഡവര് അപ്പൊ ഭഗവാന്റെ അടുത്ത് വരുമ്പോണ്ട് ഭഗവാൻ ധ്യാനത്തിലിരിക്കുകയാണ് പൂർണ്ണമായിട്ടും. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവര് വിളിച്ചു നോക്കിയിട്ടും കൂടി അനങ്ങുന്നില്ല. അത് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞ് ധ്യാനം ഉണർന്ന് ഭഗവാൻ പുറത്തേക്ക് വരുമ്പോ ഇവര് ചോദിക്കും, എന്താണ് പാണ്ഡവർ ചോദിക്കും, യുധിഷ്ഠിരന്റെ അടക്കമല്ല, പാണ്ഡവർ ചോദിക്കുകയാണ് ഭഗവാനോട്, ഭഗവാൻ ശരിയാണ്, ഞങ്ങൾ അങ്ങേ ധ്യാനിക്കുന്നു, ദേവതമാരെ ആരാധിക്കുന്നു പലരും പല ഇതായിട്ട്. പക്ഷെ അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? അങ്ങക്ക് ആരെയാണ്? അങ്ങിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അങ്ങ് പരമദിവ്യതമ പുരുഷനാണ് അല്ലെ. അപ്പൊ അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് പറയും, എന്റെ മനസ്സിൽ ഇപ്പൊ ധ്യാനം ഉണ്ടായിരുന്നത് എന്റെ ശുദ്ധഭക്തന്മാരാണ് എന്റെ ധ്യാനത്തിൽ എപ്പോഴും ഉണ്ടാവുക, ഇന്ന് ഭീഷ്മരാണ്. കാരണം എല്ലാം എനിക്ക് വേണ്ടി സമർപ്പിച്ച ഒരു ജീവിതമാണ്, ശരശയ്യയിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തെയാണ് ഞാൻ ധ്യാനിച്ചിരുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഭഗവാന്റെ ഒരു ഇത്. ഭഗവാന് ശരിക്കും ആരെ കുറിച്ചെങ്കിലും ബോധർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർ തെറ്റുകൾ അവർ ചെയ്യുന്നു, അവരുടെ പ്രവൃത്തികൾക്ക് അവർ ഫലം അനുഭവിക്കുന്നു, ഞാൻ സൃഷ്ടി നടത്തുന്നു, അതിനനുസരിച്ചുള്ള പനിഷ്മെന്റ് ആയാലും സുഖങ്ങളായാലും ദുഃഖങ്ങളായാലും എല്ലാം ഞാൻ കൊടുക്കുന്നു. അങ്ങനെ ന്യൂട്രൽ ആയിട്ട് ഒരു ജഡ്ജിമാരെ അങ്ങനെ ഇരുന്നാൽ മതി അല്ലേ. പക്ഷെ അങ്ങനെയല്ല, ഭഗവാൻ എല്ലാവരോടും അത്രയും കാരുണ്യാണ് ഭഗവാന് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭഗവാൻ പോലും എന്താണ്, അപ്പോ ആ ഒരു ഭഗവാന്റെ ഒരു ഭക്തനായി കഴിഞ്ഞാല്, ഭഗവാൻ ഒരു തവണ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് അത് എത്രയും വലിയൊരു സ്ഥാനമാണ് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ ദ്രോണ കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരുമെല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. അപ്പൊ അർജുനന് മനസ്സിലായി കഴിഞ്ഞല്ലോ ഇനി അർജുനൻ തന്നെയാണ് ജയിക്കാൻ പോണേന്നുള്ളത്. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മനും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും എന്നുള്ളത് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന്റെ ദംഷ്ട്രയിൽ കൂടെ അവരൊക്കെ മരിക്കുന്നത് കണ്ടൂലേ അർജുനൻ. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അപ്പൊ ഒരു ഫ്യൂച്ചർ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതും ഭഗവാൻ കാണിച്ചു കൊടുത്തു അർജുനന്. ഇനിയെങ്കിലും ഇതുവരയ്ക്കും നിനക്ക് കൺവിൻസ് ആയിട്ടില്ലെങ്കിലും ഇപ്പോഴെങ്കിലും ബോധ്യാവൂ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എല്ലാം ഭഗവാനും, അതായത് പാസ്റ്റ് ആയാലും നമ്മുടെ കഴിഞ്ഞ കാലങ്ങളായാലും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളായാലും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളായാലും ഓൾറെഡി നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾക്ക് ചോയ്സ് ഒന്നും ഇല്ല, എന്ത് നടക്കാനുണ്ടെങ്കിലും അത് നടന്നിരിക്കും. ഇപ്പൊ അതാണ് ഭഗവാൻ കാണിച്ചത്. കുരുക്ഷേത്രത്തിൽ ഇന്നതാണ് നടക്കാൻ പോണെന്നുള്ളത് മുമ്പേ തന്നെ കാണിച്ചു കൊടുത്തു അർജുനന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. നമ്മൾ എന്തിനാണ് ഭഗവത്ഗീത പഠിക്കുന്നത്? ഈ ശ്ലോകം പഠിക്കാനോ അതിന്റെ കഥ കേൾക്കാനോ അല്ല. അത് എങ്ങനെ നമ്മുടെ ലൈഫിലേക്ക് ഉൾക്കൊള്ളണം, നമ്മൾ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കർമ്മങ്ങൾ എന്താണ്, നമ്മൾ ഏത് വീട്ടിലാണ് ജനിച്ചത്, എങ്ങനെയാണ് ഇനി ജീവിക്കാൻ പോകുന്നത്, ആരാണ് നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മാറ്റം എപ്പോ വരും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾക്ക് പാപങ്ങളുണ്ട് പുണ്യങ്ങളുണ്ട്. അപ്പൊ ഒരു പാപത്തിന് പകരമായിട്ട് നമ്മൾക്ക് പുണ്യങ്ങൾ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. പുണ്യങ്ങളും നമ്മൾ അനുഭവിക്കണം, പാപങ്ങളും അനുഭവിക്കണം. എന്നാൽ ഈ പാപങ്ങളും പുണ്യങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കുന്ന, അത് ന്യൂട്രലാക്കാൻ സാധിക്കുന്ന ഒന്നേ ഒന്ന് മാത്രമാണുള്ളത്. അതെന്താണ്? ഭഗവത് ഭക്തി. ഭഗവാൻ നമ്മളിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് തിരിച്ചെടുക്കാം. അപ്പൊ അത് തിരിച്ചെടുക്കാൻ എന്ത് ചെയ്യണം? അതാണ് പറഞ്ഞത്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാമം ചെല്ലുക, ഭഗവാന്റെ മനസ്സ് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ മാത്രമാണ് ഏത് കാര്യങ്ങളും മാറ്റുക. അപ്പോ അതിനും ഭഗവാന് കഴിയും. നമ്മൾ മാർക്കാണ്ഡേയന്റെ കഥ അറിയാം അല്ലെ. അത് എത്രയാണ്, 16 വയസ്സിലെ മാർക്കാണ്ഡേയൻ 16 വയസ്സായിട്ട് തന്നെ ഇരുന്നു. അപ്പം ആ ഫെയ്റ്റേ ഭഗവാൻ മാറ്റി അല്ലേ. അങ്ങനെയല്ലേ ഉണ്ടായത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾക്ക്, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനുള്ള പരിഹാരവും തരാൻ പറ്റുന്നത് ആർക്കാണ്? ഭഗവാനാണ്. അതിന് ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള മാർഗമാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നാമം ചെല്ലുക, ശുദ്ധഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാം ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഭഗവാൻ എന്താ പറയുന്നത്? നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടെന്ന് പറയുന്നില്ല. നാമം ചൊല്ലിക്കൊണ്ട് മാത്രം ഇരിക്കും എന്നല്ല പറയുന്നത്. നമ്മളോട് ഭക്ഷണം കഴിക്കേണ്ടെന്ന് പറയുന്നില്ല, നമ്മളോട് ഉറങ്ങണ്ടെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ഒരു ഗൃഹസ്ഥനാവരുത്, അല്ലെങ്കിൽ എപ്പോഴും ഒരു എന്താണ് സന്യാസി രൂപത്തിൽ ഇരിക്കണം എന്നും പറയുന്നില്ല. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി ഉണ്ടാവാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, അതിനൊന്നും ഭഗവാൻ ഒരു തെറ്റും പറയുന്നില്ല. അതെല്ലാം ഒരു സ്വരൂപമാണ് നമ്മളുടെ.
കാരണം നമ്മൾക്ക് ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചില കർമ്മങ്ങൾ ഭഗവാൻ അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട് അല്ലെ. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ജനിക്കുന്നത്. ആ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു തന്നതും ഭഗവാനാണ് നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച്. അപ്പൊ അതിനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് ചെയ്യണ്ട എന്ന് ഭഗവാൻ പറയുന്നില്ല. എന്താ പറയുന്നത്? എല്ലാം എന്നിൽ അർപ്പിച്ച് ചെയ്യൂ എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ആരെങ്കിലും ശ്ലോകം വായിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. വായിക്കാം. വായിക്കൂ. ഹരേ കൃഷ്ണ, വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. യഥാ നദീനാം ബഹവോംബു, അതാണോ? അതെ മാതാജി, വായിച്ചോളൂ. യഥാ നദീനാം ബഹവോംബുവേക സമുദ്രവേപാ സമുദ്രമേവാഭിമുഖാ ഭദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്രാണ്യഭി വിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നദികൾ നമ്മള് സമുദ്രത്തിലേക്കാണ് ചെന്ന് ചേരുക, നമ്മൾക്ക് അറിയാം അല്ലെ. അപ്പൊ സമുദ്രത്തിന്റെ അടുത്ത് എത്തുമ്പോ ആ നദികൾക്കെല്ലാം വേറെ വഴിയുണ്ടോ? ആ സമുദ്രത്തിലേക്ക് വലിച്ചു പോകുന്ന പോലെ എല്ലാ നദികളും സമുദ്രത്തിലേക്ക് ചെന്ന് ചേരും അല്ലെ. പാഞ്ഞ് ആ ഒരു ഫോഴ്സോട് കൂടിയിട്ട് സമുദ്രത്തിലേക്ക് ചെന്ന് ചേരും. ആ സമുദ്രം അതിനെ വിഴുങ്ങുന്നു. പിന്നെ ഒന്നും അറിയില്ല അല്ലെ, അതിന്റെ ഉള്ളിൽ മുഴുകിപ്പോയത്. പിന്നെ ആ സമുദ്രത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നദി വേറെ, സമുദ്രം വേറെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇല്ല. ആ നദിയുടെ ഉള്ളിലേക്ക് മുഴുകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ യോദ്ധാക്കൾക്കൊന്നും വേറെ വഴിയൊന്നുമില്ല. എന്താണ്? അങ്ങയുടെ വായുകളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണ്? ഒരു രാക്ഷസൻ നിന്നുകൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞ് വായിലിട്ട് കഴിക്കുന്ന മാതിരി ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ഓരോ യോദ്ധാക്കളായിട്ട് കടന്നു പോവുകയാണ്. അപ്പൊ അവിടെ വേറെ ഓപ്ഷൻസ് ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു നദിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. ഒരു സമുദ്രത്തിലേക്ക്, ആ സമുദ്രത്തിലേക്ക് അങ്ങനെ കടന്നു പോവാണ്. ഇപ്പൊ ഞാൻ സമുദ്രത്തിലേക്ക് ചേരില്ല എന്ന് പറയുമ്പോൾ നദിക്ക് വേറെ മാറി നിൽക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല അല്ലെ. ആൻഡ് അതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാലോ ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിയൂല. അതുപോലെ തന്നെ ആ ഭഗവാന്റെ ഉള്ളിലേക്ക് ഓരോ യോദ്ധാക്കളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരുന്നത്. തുടർച്ചയായിട്ട്, നിരന്തരമായിട്ട് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗാ വിശന്തി നാശായ സമൃദ്ധവേഗാഃ തദൈവ നാശായ വിശന്തി ലോകാസ്തവാഭിവക്ത്രാണി സമൃദ്ധവേഗാഃ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയേരുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ എന്താണ് ഈയാമ്പാറ്റകൾ? ഈയാമ്പാറ്റകൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാം അല്ലെ. സാധാരണ ഒരു മഴയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് അത്രയും ഈയാമ്പാറ്റകൾ വരും. എവിടെന്നാ അത്രയും കൂട്ടമായിട്ട് ഇത്രയും ഈയാമ്പാറ്റകൾ വരണേന്ന് നമ്മൾക്ക് അറിയില്ല. എന്നിട്ട് എന്താ ഉണ്ടാവുക? ആ ലൈറ്റിന്റെ ചുറ്റും അത് പറന്നുകൊണ്ട് എന്താണ് വെളിച്ചത്തിലേക്ക് ആകൃഷ്ടരാവുകയാണ് ചെയ്യുന്നത് അല്ലെ. അതിന്റെ കണ്ണുകൾ വന്ന് അത് എന്താണ് വിചാരിക്കുന്നത്? ഏതോ തിന്നാനുള്ള ഒരു ചെറിപ്പഴം മാറി എന്തോ ഒരു പഴമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ ഈയാമ്പാറ്റകൾ മുഴുവൻ എന്ത് ചെയ്യുന്നു? ആ വെളിച്ചത്തിലേക്ക് വന്ന് ഒട്ടിക്കഴിഞ്ഞാൽ ആ ചൂട് കൊണ്ട് അതെല്ലാം ചത്തു വീഴുകയാണ് ചെയ്യുക അല്ലെ. പിറ്റേ ദിവസം നോക്കിക്കഴിഞ്ഞാൽ താഴെ മുഴുവൻ ആ ചിറകുകൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ ആ ശരീരമൊക്കെ ഉറുമ്പുകൾ തിന്നുണ്ടാവും അല്ലെ. അപ്പൊ ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയേരുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ അവരെല്ലാവരും, അപ്പൊ അത്രയും ഒരു അട്രാക്ഷൻ വരെയാണ് ഭഗവാനിലേക്ക് എല്ലാവരും വന്ന് വീഴുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, ഒരു കാന്തം, ഒരു മാഗ്നറ്റ് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിക്കില്ലേ, അതുപോലെ അങ്ങനെ ഇവരെല്ലാവരും അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ലേലിഹൃസ്യേകൃസമാനസമന്ത ലോകാൻ സമഗ്രൻ വദനൈർജ്വലഭ്യേ തേജോ വിരാപൂരജഗൽ സമഗ്രഹം ഭാസത്തവോഗ്ര പ്രതവന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? അപ്പൊ തീയാളാണ് അല്ലെ. എന്താണ്? വായുന്ന് ഇങ്ങനെ തീ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ ദഹിച്ചു പോവാണ്. ആ വായകൾ കൊണ്ടാണ് അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നത്. പിന്നെയോ അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്ത പോലെ ഉഗ്രവും ദഹിക്കുന്ന കിരണങ്ങളോടുകൂടി. തന്നെയല്ല, അദ്ദേഹത്തിന്റെ ആ കിരണങ്ങൾ കൊണ്ട് കണ്ണിങ്ങനെ മഞ്ഞളിക്കണമാരിയുള്ള കിരണങ്ങളാണ് എല്ലായിടത്തും. ആ പ്രകാശപൂരിതമായിട്ടുള്ള ഒരു രൂപമായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അതോടൊപ്പം വായിൽ നിന്ന് തീയും എല്ലാം ഇങ്ങനെ തീയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ യോദ്ധാക്കളെല്ലാം. അതുപോലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ആഖ്യാഹി മേഘോ ഭവാനുഗ്രഹരൂപോ
നമോസ്തു ദേ ദേവവരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നാഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് അർജുനൻ വന്നു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷനിലാണ്. അത് എന്താണ് കൃഷ്ണന്റെ തന്റെ സുഹൃത്തായ തന്റെ തേരാളിയായിരുന്ന ആ കൃഷ്ണനിൽ നിന്ന് വന്ന ഈ രൂപമാണ് ഇത് എന്ന് മറന്നു പോവുകയാണ് അർജുനൻ. ആകെ എന്താ പറയാ, തല മുഴുവൻ മരവിക്കുക എന്ന് പറയില്ലേ, അത് കണ്ടു കഴിഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. ഭഗവാനെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അപ്പൊ എന്താണ്, എനിക്ക് അങ്ങ് ആരാന്ന് പറഞ്ഞു തരൂ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ് അർജുനൻ. അങ്ങയുടെ ദൗത്യം എന്താണ്, എന്താണ് അങ്ങയുടെ ദൗത്യം? എല്ലാവരെയും ആ തീ പാറുന്ന ആ വായുകളിലേക്ക് അങ്ങ് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങ് എന്ത് ദൗത്യത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. ദയവ് ചെയ്ത് എനിക്ക് യഥാർത്ഥത്തിൽ അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അപ്പൊ എന്താണ് അർജുനനെ അത് കണക്ട് ചെയ്യാൻ പറ്റണില്ല. കാരണം അത്രയും തന്റെ സുഹൃത്തായ തേരാളിയായ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ള, ചിരിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ആ ഭഗവാനാണ് ഇപ്പൊ ഇത്രയും ഉഗ്രമൂർത്തിയായിട്ട് കാണുന്നത്, അല്ലെ? അത് ഉഗ്രമൂർത്തി വെറും ഒരു ഉഗ്രമൂർത്തി അല്ല. എങ്ങനെയാണ്? ആദ്യം അന്തമൊന്നുമില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും പ്രകാശം, എവിടെ നോക്കിക്കഴിഞ്ഞാലും കണ്ണുകള്, അതും എന്താ ക്രൂരമായിട്ടുള്ള കണ്ണുകൾ മാതിരി. അതുപോലെ പല്ലുകളോ അത്രയും പേടിപ്പെടുത്തുന്ന എന്താണ് പല്ലുകളാണ് കാണുന്നത്, അല്ലെ? ദംഷ്ടകളാണ് കാണുന്നത്. അതുപോലെ അത്രയും കൂർത്ത നഖങ്ങളോട് കൂടിയ കൈകള്, അത്രയും കാലുകള്. അപ്പൊ മൊത്തത്തില് അർജുനൻ ആകെ മൊത്തം കൺഫ്യൂഷനാണ്. എന്നിട്ട് പറയാണ്, ദയവ് ചെയ്ത് എന്നിൽ പ്രസാദിക്കൂ, അങ്ങ് ആരാണെന്ന് യഥാർത്ഥത്തിൽ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അർജുനൻ ഇവിടെ. ഇനി അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഞാൻ വായിക്കാം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാലോ അസ്മി ലോകക്ഷയകൃത് പ്രവിശ്യോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്താഃ ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനികേഷു യോധാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു. ഞാൻ ഈ കാണുന്ന ജനങ്ങളെയും നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരെയും കൊല്ലപ്പെടും. അപ്പൊ ഇവിടെ എന്താ ഇപ്പൊ ഭഗവാൻ പറയുകയാണ്. ഇപ്പം അർജുന ആകെ കൺഫ്യൂഷൻ ആണെന്ന് മനസ്സിലായില്ലേ ഭഗവാന്? ഭഗവാൻ പറഞ്ഞു, എന്താണ്, ഇപ്പൊ ഞാൻ നിന്റെ മുമ്പിലുള്ളത് കാലമാകുന്ന രൂപത്തിലാണ്. കാലമാണ് സംഹാരം എന്ന് പറയുന്നത്, അല്ലെ? കാരണം എല്ലാം ഈ പ്രപഞ്ചത്തിന്റെ അവസാനം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ആ പ്രളയത്തില് ഭഗവാന്റെ ഉദരത്തിലേക്ക് പോവും. അപ്പൊ ഇത് ഇപ്പോഴും നടക്കുന്നതാണ്, അല്ലെ? അപ്പോ ഭഗവാൻ പറയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാര ഉദ്ദേശം തന്നെ എന്താ പറയുന്നത്? ബലരാമന്റെയും കൃഷ്ണന്റെയും എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഭാരം ഒരുപാട് കൂടി, അസുരശക്തികളെല്ലാം കൂടി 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 ഭൂമിക്ക് നിലനിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോ ആ ഒരു അവസ്ഥയിലെത്തുമ്പോ ഭൂമിയുടെ ഭാരം കുറയ്ക്കണമെന്ന് ഭൂമിദേവി ബ്രഹ്മാവിനോട് പോയി പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? ശിവദേവനോട് കൂടി പറഞ്ഞ് അവരെല്ലാവരും പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു ജന്മം എടുക്കാനായിട്ട് ഭഗവാൻ തീരുമാനിക്കുന്നത്. അപ്പൊ ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് കൃഷ്ണ അവതാരത്തിന്റെ ഉദ്ദേശ്യമായിട്ട് നമ്മൾ സാധാരണ പറയുക. ഓക്കെ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ജനങ്ങളെയെല്ലാം നശിപ്പിക്കണം. അപ്പൊ ഈ ജനങ്ങളെയെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഭൂമിയുടെ ഭാരം കുറയാനല്ലേ? അപ്പൊ ഒരുമിച്ച് നശിപ്പിക്കണമെങ്കിൽ എന്തുണ്ടാവണം? ഒരു യുദ്ധം ഉണ്ടാവണം. അല്ലെങ്കിൽ അതേമാതിരത്തെ എന്തെങ്കിലും സുനാമി, അതുമാതിരത്തെ ഏതെങ്കിലും പ്രകൃതിക്ഷോഭങ്ങളോ എന്തെങ്കിലും വരുമ്പോഴാണ് ഒരു ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും ഒരുമിച്ച് മരിക്കുക, അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഒരു പ്രകൃതിക്ഷോഭം വരുമ്പോ അല്ലെങ്കിൽ ഒരു പ്രളയം ഉണ്ടാവുമ്പോ അത് ഭഗവാന്റെ ഉദ്ദേശമാണ്. ആ ഭാഗത്തുള്ള ജനങ്ങളെ ഒരുമിച്ച് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ദൗത്യമാണ് അവിടെ നമ്മൾ കാണുന്നത്. അതാണ് ദൈവിക ക്ലേശം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ എവരെയും കൊല്ലപ്പെടും. അപ്പൊ ഈ രണ്ട് കക്ഷിയിലുള്ള എല്ലാവരും ഈ യുദ്ധത്തിൽ മരിക്കും എന്ന് പറയുകയാണ് അർജുനൻ ഇവിടെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അർജുനന്റെ സുഹൃത്താണ്, ഭഗവാനാണെന്നൊക്കെ അർജുനന് അറിയാം.
എന്നിട്ട് പോലും ഈ ആ ഒരു കാലത്തിന്റെ അത്രയും വികൃതമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോ അർജുനൻ ഭയന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇപ്പൊ പറയുന്നത്? ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരെല്ലാം മരിക്കാനുള്ളതാണ്. അത് ഭഗവാന്റെ ദൗത്യമാണ് എന്നുള്ളതാണ് അർജുനനോട് പറയുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനനെ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാവും ആ മരണം എന്നേ ഉള്ളൂ. അതാണ്, അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും അവരൊക്കെ ആ സമയത്ത് മരിക്കും. കാരണം അത് ഭഗവാന്റെ ഇച്ഛയാണ്, അല്ലെ? ഭഗവാന്റെ തീരുമാനമാണ്. അവിടെ അർജുനന് പകരം വേറെ ആളായിരിക്കുന്നു മാത്രം, അത്രേ ഉള്ളൂ. അത് ഭഗവാൻ നിശ്ചയിക്കും. അർജുനൻ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ വേറെ ആരാണ് ആ കർമ്മം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്, അത്രേ ഉള്ളൂ. അത് ഭഗവാന്റെ തീരുമാനമാണ്. അപ്പൊ സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറിഞ്ഞു പോകണമെന്നത്രേ പ്രകൃതി നിയമം. അപ്പൊ പ്രകൃതിയുടെ നിയമം എന്താണ്? അപ്പൊ എന്താണ്? എല്ലാം ഭഗവാന്റെ ഹിതം അനുസരിച്ച് എപ്പോ ഭഗവാൻ അവസാനിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുവോ ആ സമയത്ത് നമ്മളുടെ ജീവിതം അവസാനിക്കും എന്നുള്ളത് ഉറപ്പിക്കുക. കാരണം അതിന് മേലെ നമ്മൾക്കില്ല കാലം മാക്സിമം. അപ്പൊ ഏറ്റവും മാക്സിമം ഡ്യൂറേഷൻ ഭഗവാൻ തരുന്നതാണ്. അതിനു മുമ്പ് നമ്മൾക്ക് തീരുമാനിച്ച് നമ്മൾ അവസാനിപ്പിക്കുന്നത് വേറെ നമ്മളുടെ കയ്യിൽ വരുന്ന തെറ്റുകളാണ്. പക്ഷെ ഭഗവാൻ നമ്മൾക്ക് ഒരു കാലം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു നിമിഷം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ആ ഒരു കഥ പറഞ്ഞൂലേ, നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, യമദേവന്റെ അടുത്ത് ഒരു കിളിയുടെ കഥ. എന്താണ്, ആരാണ് ഉണ്ടായിരുന്നത്? ഗരുഡന്റെ കഥ നമ്മൾ പറഞ്ഞതല്ലേ? പറഞ്ഞില്ലേ? അതെ, പറഞ്ഞതാ മാതാജി. അതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഗരുഡൻ എന്താ വിചാരിച്ചത്? ഞാൻ ആ പക്ഷിയെ രക്ഷിക്കുകയാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താ നടന്നത്? ശരിക്കും എവിടെയാണോ ആ കിളി മരിക്കേണ്ടത്, ചത്തുപോകേണ്ടത്, ആ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തത്, അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതാണ് ഭഗവാന്റെ ആ പ്ലാന് മേലെ. അതുപോലെ തന്നെ നമ്മൾ ആലോചിക്കാറുണ്ട്, ചിലപ്പോ ഒരു എയർ ക്ലാഷ് ഉണ്ടാവണം. ഇപ്പൊ നാളെ നടന്നു, അല്ലെ? അതിൽ ഒരാൾ മാത്രം അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നിങ്ങൾ കണ്ടിരുന്നു. അത് ആ ഒരു ഇത് മാത്രം എന്താണ് കത്താതെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിറയെ വൈറലായിട്ട് ഒരു വീഡിയോ നമ്മൾക്ക് വന്നിരുന്നു. ആ ഭഗവത്ഗീത യഥാരൂപം കത്തിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ ഭഗവത്ഗീത കാണിച്ചിരുന്നു. അതിന്റെ ആദ്യത്തെ ചട്ട മാത്രമാണ് എന്തെങ്കിലും, അതിന്റെ ഉള്ളിലത്തെ ഒന്നും നഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ള പോലെ നമ്മൾ കണ്ടിരുന്നു, അല്ലെ? വൈറൽ വീഡിയോ ഒക്കെ. അപ്പൊ അതാണ്. അപ്പൊ ഈ ഇത്രയും ആൾക്കാര്, അപ്പൊ ഒരു എയർ ക്രാഷ് സംഭവിക്കുന്നു എന്നുള്ളത് അതിനു മുമ്പും അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ചെക്ക് ചെയ്യാണ്ടൊന്നും ആരും ഇതെടുക്കില്ല. പക്ഷെ സംഭവിക്കാനുള്ളത് സംഭവിച്ചേ ആവണം. അപ്പൊ നമ്മൾക്ക് തോന്നാം അതെങ്ങനെയാണ് പല സ്ഥലത്ത് നിന്ന് എത്രയോ ഫോറിനേഴ്സ് ഉണ്ട്, പല ആൾക്കാരും ഇന്ത്യക്കാരുണ്ട്, പല ആൾക്കാരാണ് അവിടെ വന്നു ചേരുന്നത്. അവരെങ്ങനെ ഒരുമിച്ച് മരിക്കുന്നത്? അതിൽ എന്ത് ലോജിക്കാണ് ഉള്ളതെന്ന്. പക്ഷെ ഭഗവാന്റെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ളതാണ്. ഒരു എയർ ക്രാഷ് ഉണ്ടാവണം, അത്രയും പേര് മരിക്കണം എന്നുണ്ടെങ്കിൽ അവരോട് മരിക്കാൻ ഉള്ള ആൾക്കാർ മാത്രമാണ് അവിടെ എത്തുള്ളൂ. അവർ അതിൽ ബുക്ക് ചെയ്യുള്ളൂ, അവിടേക്ക് എത്തുള്ളൂ. ആ മരിക്കേണ്ടാത്ത ആൾക്കാരെ ഒന്നിലും വന്നു കഴിഞ്ഞിട്ട് അതിൽ ഏതെങ്കിലും കാരണം കൊണ്ട് അവർക്ക് ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും വീട്ടിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. നമ്മൾ നോക്കി അതിൽ ഏതെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു ആക്സിഡന്റ് നടന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കുറെ ഇൻസിഡൻസ് പലരും പറയുന്നത് കേൾക്കാം. അയ്യോ, അവിടെ എത്തേണ്ടതായിരുന്നു, അവിടേക്ക് ചിലപ്പോൾ അതിന് മുമ്പുള്ള വെഹിക്കിൾ കേടായി, അതുകൊണ്ട് അത് എത്താൻ സാധിച്ചില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അവിടെ എത്തുന്നില്ല. അപ്പോ ഭഗവാന്റെ ഇതിൽ ഒരിക്കലും നമ്മൾക്കാണ് നമ്മളുടെ പ്രവൃത്തികളിൽ തെറ്റുപറ്റാം. കാരണം നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമല്ല. എന്നാൽ ഭഗവാൻ തീരുമാനിച്ച് ചെയ്യുന്ന ഏത് കാര്യങ്ങളിലും തെറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരിക്കലും തെറ്റുപറ്റില്ല. അവിടെ മരിക്കണം എന്നുള്ള ആള് മാത്രമാണ് അവിടെ മരിക്കുള്ളൂ. അല്ലാത്ത ആൾക്കാര് എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെടും. ഏതെങ്കിലും ഒരു അത്ഭുതകരമായിട്ടാണല്ലേ അതിലത്തെ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ആർക്കും പറയാനും കൂടി സാധിക്കുന്നില്ല, അയാൾക്ക് തന്നെ പറയാൻ സാധിക്കുന്നില്ല. ഒന്നാലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ്. അപ്പൊ അവിടെ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ മരിക്കേണ്ടവരൊക്കെ ആ സമയത്ത് മരിക്കും. കാരണം അത് ഭഗവാന്റെ നിശ്ചയമാണ് എന്നുള്ളതാണ്. ഇനി അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. തസ്മാമുദിഷ്ടാ യശോ ലഭസ്യ ജിത്വോ ശത്രുൻ ഭുക്ഷരാജം സമൃദ്ധം മയേവരേ നിഹത പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊടുത്ത് യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായി രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ. ഹരേ കൃഷ്ണ. അപ്പൊ സവ്യസാചിൻ എന്നുള്ളത് എല്ലാ അസ്ത്രങ്ങളും അത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ് അർജുനൻ, അല്ലെ? അപ്പൊ അർജുനന്റെ പേരാണ് കേട്ടോ സവ്യസാചിൻ എന്ന് പറയുന്നത്. അമ്പെയ്യുന്നതിൽ വിദഗ്ധനായതുകൊണ്ടാണ് ആ പേര് കൊടുത്തിട്ടുള്ളത്. എത്ര പേര് മുമ്പിൽ വന്നു കഴിഞ്ഞാലും അവരെ തോൽപ്പിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? അപ്പൊ എഴുന്നേറ്റ്. അപ്പൊ അർജുനനോട് എന്താ പറയുന്നത്? നീയല്ല, ഞാനാണ് എല്ലാവരെയും സംഹരിക്കുന്നത്.
അത് കാരണം കൊണ്ട് അതിന്റെ ക്രെഡിറ്റ് മാത്രമാണ്, നീ എന്റെ കയ്യിലെ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്, ഉപകരണം മാത്രമാണ്. അതുകൊണ്ട് ഈ ശത്രുക്കളെ എല്ലാം ജയിച്ചിട്ട് രാജ്യം ഭരിക്കാൻ നോക്കൂ. കാരണം ഇവരെല്ലാം ഓൾറെഡി മരിച്ചു കഴിഞ്ഞതാണ് എന്ന് പറയുകയാണ്. സവ്യസാചി, അമ്പ് ചെയ്യുന്നതിൽ അതിവിദഗ്ധൻ, നിമിത്തമാത്രം ഉപകരണം മാത്രമാവുക. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശ്യം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാബോധം പുലർത്തിപ്പോരുന്നവരത്രേ ഏറ്റവും ബുദ്ധിമാൻ. അപ്പൊ എന്താ ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? ഓരോ അവതാരത്തിലും ഭഗവാൻ വന്നിട്ട് ഒരുപാട് പേരെ കൊല്ലുന്നുണ്ട് അല്ലെ. പക്ഷെ അതിൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാനെ ദർശിച്ചുകൊണ്ട് ഭഗവാന്റെ കൈസ്പർശം ഏറ്റുകൊണ്ട് മരിക്കുന്ന ഓരോരുത്തരും ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചുകൊണ്ട് മോക്ഷം കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അവരൊക്കെ അത്രയും ആൾക്കാര് അന്ന് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. എസ്പെഷ്യലി കൗരവപക്ഷത്തിലുള്ള ഓരോരുത്തരും ഭഗവാനെ ദർശിച്ചുകൊണ്ടാണ് മരിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ മുമ്പിലാണ് ഉള്ളത്. പാണ്ഡവപക്ഷത്തിലുള്ള ആൾക്കാർക്കാണ് ഭഗവാനെ എപ്പോഴും കാണാൻ സാധിക്കാതിരിക്കുക, കാരണം ഇടയിലാണ് ഉണ്ടാവുക. പക്ഷേ കൗരവപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഭഗവാൻ മുമ്പിലാണുള്ളത്. ഭഗവാൻ എപ്പോഴും കണ്ടുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർ ഓരോരുത്തരും അത്രയും ഭാഗ്യം ചെയ്ത ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും എന്താണ്, എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഭൂമിയുടെ ഭാരം എടുക്കാൻ വന്ന ഭഗവാൻ ആ ഓരോരുത്തരെയും തന്റെ ധാമത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് സായുജ്യമുക്തി വരയ്ക്കെങ്കിലും അവർക്ക്, ബ്രഹ്മജ്യോതിയിൽ വരയ്ക്കെങ്കിലും അവർക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ കൊണ്ട് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടുണ്ടാവും അവർ ഭഗവാന്റെ ആ ഒരു സായുജ്യമുക്തിയൊക്കെ എത്തണമെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാൻ അനുഗ്രഹമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്ത് മനസ്സിലാക്കണം? ഭഗവാന്റെ എന്താണ് പ്ലാൻ എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ബുദ്ധിമാന്മാര്. ഇനി 34-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. മാതാജി. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തദാന്യാദ്യോധവീരാൻ മയാ ഹത്വാംസ്തം ജഹിമാവൃതി സൃഷ്ടാ യുദ്ധ്യശ്ച തേജസ്തി രണേ സപ്തനാനാൻ. ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരെ ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ ദ്രോണം ചപ്പ എന്താണ്, ഇവരെല്ലാ ഇപ്പൊ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അവരെ കൊല്ലുന്നത്, ഇനി അവരെ കൊല്ലാണ്, നിന്റെ ഗുരുജനങ്ങളെ കൊല്ലുന്നത് കൊണ്ട് പാപം വരുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അവർ ഓൾറെഡി കൊല്ലപ്പെട്ട് കഴിഞ്ഞ ആൾക്കാരാണ്. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ എന്താണ്, നീ എനിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. അവിടെ നിന്ന് യുദ്ധം ചെയ്യുക. മറ്റുള്ളവരൊക്കെ ഓൾറെഡി അവസാനിച്ചു കഴിഞ്ഞോളും. അതൊക്കെ ആരാണ്? അപ്പൊ ഇതിലെ ഒരു കഥയുണ്ട് കേട്ടോ. ബിബർക്ക എന്നാണ് നമ്മളുടെ ആരുടെയാണ്, ഭീമന്റെ മകനാണ്. ഓക്കെ, ഭീമന്റെ അല്ലേ? അതെ. അപ്പോ അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഹിഡുംബി എന്ന് പറഞ്ഞിട്ട് ഭീമസേനൊരു രാക്ഷസി വൈഫ് ഉണ്ട് കേട്ടോ. അവരുടെ മകനായിട്ടാണ് ഇവര് വരുന്നത്. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3 അസ്ത്രങ്ങളുണ്ട് അത്രേ. ആ 3 അസ്ത്രത്തിന്റെ ആദ്യത്തെ അസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ആ അസ്ത്രം കൊണ്ട് നമ്മൾക്ക് ആരാണ് ഇപ്പൊ 2 ഭാഗങ്ങളിൽ യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ, അതിൽ ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ എന്നുള്ളത് അത് തിരിച്ചറിയും അത്രേ. ആ രണ്ടാമത്തെ അസ്ത്രം വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ വേർതിരിക്കും. അതാണ് ആരൊക്കെയാണ്, ആരുടെ മേലൊക്കെയാണ് ഇത് വീഴേണ്ടത് എന്നുള്ളത്. 3ാമത്തെ അസ്ത്രം കൂടെ എല്ലാവരും, ഒറ്റ അസ്ത്രം കൂടെ എല്ലാവരും, എല്ലാ ശത്രുക്കളും ഒരുമിച്ച് അവസാനിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അവര് യുദ്ധം ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചല്ല പോവുക എന്നുള്ളത് കൊണ്ട് ഭഗവാൻ മുമ്പ് തന്നെ പറയും, നീ യുദ്ധക്കളത്തിലേക്ക് വരാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ പക്ഷേ ഇവര് എന്താണ്, ഈ ബീബർക്കയുടെ ഇത് എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ, വീക്കർ ആയിട്ടുള്ള സെക്ഷന്റെ കൂടെ യുദ്ധം ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എപ്പോഴും എന്താണ് വരിക, പാണ്ഡവര് ഇതിൽ എപ്പോഴും ഭഗവാൻ കൂടെയുണ്ട് അല്ലെ. അപ്പൊ വീക്കറായിട്ട് ഐഡന്റിഫൈ ചെയ്യാന്ന് പറയുമ്പോൾ അവര് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവര് വരിക. അതായത് ഉദ്ദേശിച്ച മാതിരിയല്ല യുദ്ധം പോവുക. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ ഭഗവാൻ മുമ്പേ തന്നെ പറയുന്നുണ്ട് അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ പറയും, ഭഗവാൻ പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ അനുസരിക്കുന്നു. ഭഗവാന്റെ അത്രയും ഭക്തനാണ് ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട്. അപ്പൊ അവര് പറയുകയാണ്, ശരി ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അതിനു മുമ്പേ തന്നെ ഞാൻ എന്നെ തന്നെ അവസാനിപ്പിച്ചോളാം, അതാണ് പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഈ 3 അസ്ത്രങ്ങൾ കൊണ്ട് എന്താ നടക്കാന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്ന് മറ്റേ സ്വയം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ അപ്പൊ എന്താണ് മരിക്കുന്നതിന് മുമ്പ് അവർ ആഗ്രഹം ഭഗവാനോട് പറയണത് എന്നുണ്ടെങ്കിൽ, എനിക്ക് ഈ യുദ്ധം മുഴുവൻ കാണണം, ഈ ഫുൾ യുദ്ധവും എനിക്ക് കാണണം എന്നുള്ളതാണ്. ശരി, അപ്പൊ ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പൊ തല പോയ മാതിരിയാണ്. അപ്പൊ ആ തല മാത്രം അവിടെ അടുത്തുള്ള ഒരു മൗണ്ടന്റെ മേലെ ഇരുന്നു കൊണ്ടാണ് ബിബർക്ക്, ആ തല മാത്രമാണ് കേട്ടോ, ശരീരമില്ല. എന്നിട്ടാണ് ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ യുദ്ധം മുഴുവൻ കാണുന്നത്. അപ്പൊ ഇനി യുദ്ധമൊക്കെ കഴിഞ്ഞു.
യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത്രയും ശുദ്ധഭക്തനാണ്. എന്തായാലും ഭൗതികതയുടെ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ എല്ലാവരുടെ ഉള്ളിലും. അപ്പൊ അർജുനൻ വന്നിട്ട് ചോദിക്കുകയാണ് ഭഗവാനോട്, ഭഗവാനെ, ആരാണ് ഏറ്റവും നന്നായിട്ട് യുദ്ധം ചെയ്തത്? അങ്ങക്ക് എല്ലാം അറിയാവുന്നതല്ലേ? പറയും എന്തായാലും ഉള്ളിലുണ്ടല്ലോ, എന്തായാലും അർജുനൻ എല്ലാവരും തോൽപ്പിച്ചു, അവര് ഈ രാജ്യം ഒക്കെ ലഭിച്ചു കഴിഞ്ഞു. എന്നിട്ട് ആരാണ് ഏറ്റവും നന്നായി യുദ്ധം ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത് വന്നിട്ട്. അപ്പോ ഭഗവാൻ പറയും, ഞാൻ ഒരു പക്ഷത്തല്ലേ നിൽക്കുന്നത്, അപ്പൊ അതുകൊണ്ട് രണ്ട് പക്ഷത്തെയും എനിക്ക് കാണാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്കത് പറയാനായിട്ട് സാധിക്കില്ല. ഇത് പറയാൻ പറ്റുന്ന ഒരാളുള്ളത് ബിബർക്കയാണ്. അത് ഇങ്ങനെ തലയായിട്ട് വന്നു കഴിഞ്ഞിട്ട് ഫുൾ യുദ്ധം കണ്ടിട്ടുണ്ട്. അപ്പോ നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ അർജുനന്റെ ഉള്ളിലുണ്ട് എന്താണ്, അർജുനനാണ് ഏറ്റവും നന്നായിട്ട് യുദ്ധം ചെയ്തത്, വീരാളിയാണ് എന്നൊക്കെ 4 പേര് പറയണം എന്നുള്ള ഒരു ആഗ്രഹം എവിടെയെങ്കിലും വന്നിട്ടുണ്ടാവാം. അപ്പോ അങ്ങനെ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ എന്നിട്ട് ഭഗവാനല്ലേ, ഭഗവാൻ എല്ലാം അറിയുന്നതല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വന്നിട്ട് ബീബർക്കെ വിളിച്ചിട്ട് ചോദിക്കും, ആരാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സംശയം, നീയല്ലേ എല്ലാം കണ്ടത് ഫുൾ യുദ്ധം, ആരാണ് ഏറ്റവും നന്നായി യുദ്ധം ചെയ്തത് പറയൂ എന്ന് പറയുകയാണ്. ആരാണ് ഏറ്റവും നല്ല പോരാളി എന്ന് പറയൂ എന്ന് പറയുകയാണ്. അപ്പോ ഈ ബിബർക്ക പറയുകയാണ്, എന്തെന്ന്, ഞാൻ ദൂരത്തല്ലേ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും കാണാനൊന്നും സാധിച്ചില്ല. ഇങ്ങനെ പക്ഷെ ഒന്ന് മാത്രമാണ് ഞാൻ കണ്ടത്, ഒരു മയിൽപീലിയുള്ള തല വന്നു കഴിഞ്ഞിട്ട് എല്ലാത്തിനെയും അറുത്തറുത്ത് വിടുന്നതാണ് ഞാൻ കണ്ടത്, ഞാൻ വേറെ ഒന്നും കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ അതാണ് യഥാർത്ഥത്തിലുള്ള കാഴ്ച. മറ്റുള്ളവർക്കുള്ള തോന്നലാണ് ആരാണ് അർജുനൻ കൊന്നു, അവര് കാണുന്നു ഇവിടെ കൊന്നു. അപ്പൊ അത് തന്നെയാണ് വിശ്വരൂപത്വം കൊണ്ട് അർജുനന് കാണിച്ചു കൊടുത്തതും ഭഗവാൻ. എന്താണ്, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ പേര് മാത്രമാണ് അർജുനന് കൊടുത്തത്, ഇത്രയും പേരെ കൊന്നു എന്നുള്ളത്. അല്ലെങ്കിൽ പാണ്ഡവർക്ക് ആ പ്രശസ്തി കൊടുത്തു, കാരണം 5 പേര് ചേർന്ന് ഇത്രയും വലിയ സൈന്യത്തെ തോൽപ്പിച്ചു എന്നുള്ളത് അല്ലേ. അപ്പൊ അതാണ്. അപ്പൊ അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതുകൊണ്ടാണ് നമ്മൾക്ക് ക്രെഡിറ്റ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. ഇനി 34 5ാമത്തെ ശ്ലോകം ആരാണ് വായിക്കുന്നത്? ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിവേവമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം വീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ പിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ എന്താണ്, അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞു. അപ്പൊ ഭഗവാന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ സഞ്ജയൻ പറയുന്ന മാതിരിയാണ് കേട്ടോ പറയുന്നത്, ധൃതരാഷ്ട്രനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ അർജുനൻ ഇത് കേട്ടിട്ട് എന്ത് പറഞ്ഞു, ഭഗവാന്റെ വാക്കുകൾ കേട്ടിട്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അർജുന ഉവാച താനീ, ഇനി ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 36. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത് പ്രഹൃഷ്യതനുരുച്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനാണല്ലേ ഭഗവാൻ. അപ്പൊ അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ അങ്ങയുടെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും എന്താണ്, സന്തുഷ്ടരാണ്. അങ്ങയിൽ അതുപോലെ തന്നെ അങ്ങയിലേക്ക് അനുരക്തരാകുന്നു, അങ്ങയെ ഇഷ്ടപ്പെടുന്നു, അങ്ങയെ സ്നേഹിക്കാൻ തുടങ്ങുന്നു അല്ലെ. അപ്പൊ ആ സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നു. എന്നാലോ അസുരഗണങ്ങളോ, അങ്ങനെ ഓരോ നിമിഷത്തിലും അവർക്ക് പേടിയാണ്, അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ പേടി എവിടെ നിന്നാ വരുന്നത്? എന്തോ നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭയമാണ് അല്ലെ. നമ്മൾക്ക് പുറത്ത് ഇരുട്ടിനോട് നമ്മൾക്ക് ഭയമാണ്. എന്തുകൊണ്ടാണ്? ശരിക്കും ഇരുട്ടിനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ആലോചിച്ച് അനലൈസ് ചെയ്തൊക്കെ നോക്കിയാൽ എന്തിനാ പേടിക്കണേ നമുക്ക് തോന്നും. നമ്മൾ പകല് അതേ സ്ഥലങ്ങളിൽ നടക്കാൻ നമ്മൾക്ക് പേടിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾക്കൊരു പേടി? ഇരുട്ട് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, നമ്മൾ ഒന്നും വ്യക്തമല്ല എന്നുള്ളതാണ്. ഒരാളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലെ. കറക്റ്റ് അല്ലേ? കാരണം പകല് അതേ സമയത്ത് നമ്മൾക്ക് പേടി വരുന്നില്ല, എന്നാൽ രാത്രി അതേ സ്ഥലത്ത് നമ്മൾക്ക് പേടി എന്തുകൊണ്ടാണ് വരുന്നത്?
നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളെ നമ്മൾക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുപോലെയാണ് അസുരന്മാരുടെ മനസ്സിൽ എന്താണ്, എപ്പോഴും അന്ധകാരാണ്, എപ്പോഴും ഭൗതിക ആഗ്രഹങ്ങളാണ്, എപ്പോഴും നമ്മളാണ് ചെയ്യുന്നത്, അതിന്റെ റിസൾട്ട് നമ്മൾ കാണുന്ന പ്രതീക്ഷിക്കുമ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾക്ക് ഓരോന്നിനോടും പേടി തോന്നുന്നത്. എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ട് എന്നുള്ളത് വരുമ്പോഴാണ് പേടി. നഷ്ടപ്പെടാൻ ഒന്നുമില്ലെങ്കിലും നമുക്ക് പേടിയുണ്ടോ? ഇല്ല, അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഈ അസുരഗണം. അതുകൊണ്ടാണ് അസുരഗണങ്ങൾ എന്താണ് ഭയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണെന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. അപ്പൊ അർജുനന്റെ ഈ രൂപം കണ്ടിട്ട് അസുരന്മാർ പേടിച്ചു. എന്നാലോ ഭക്തന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? വാഴ്ത്തുകയാണ് ചെയ്യുന്നത്, അല്ലെ? പ്രകീർത്തിക്കുകയാണ്, നാമങ്ങൾ ചൊല്ലുകയാണ്. ഋഷിമാരൊക്കെ നാമങ്ങളല്ലേ ചൊല്ലിയിരുന്നത്. പ്രവർത്തനങ്ങൾ ഏത് വിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ഭീകരമായിട്ടുള്ള ഭഗവാന്റെ രൂപം കണ്ടു കഴിഞ്ഞിട്ടും എങ്ങനെയാണ് ഭക്തന്മാർ പ്രകീർത്തിക്കുന്നത്? അപ്പൊ എന്താണ് പറയുന്നത്? ഭഗവാൻ തെറ്റ് ചെയ്യില്ല. ഭഗവാൻ എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ചെയ്തു കൊടുക്കുക. അത് നമ്മൾക്ക് ദോഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അതിലും എന്തെങ്കിലും ഗുണം ഉണ്ടാവും. നമ്മുടെ ഏതെങ്കിലും പാപങ്ങൾ അത് പരിഹരിക്കാനുണ്ട്. അതുകൊണ്ടാണ് അത് ആ ഒരു പ്രവൃത്തിയിൽ കൂടെ മാത്രമാണ് അത് പരിഹരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്താണ്, ഒരു കൊച്ചുകുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് പനിയാണെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടി തുപ്പിക്കൊണ്ടിരിക്കും. പക്ഷെ അമ്മ നിർബന്ധിച്ച് കൊടുക്കും. എന്താ കാരണം? ആ മരുന്ന് കഴിച്ചാലാണ് ആ കുട്ടിയുടെ അസുഖം മാറുള്ളൂ എന്നുള്ളത് അറിയുന്നത് കൊണ്ട്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ച് എന്തോ ഒരു വിഷം തരുന്ന മാതിരിയാണ് കുട്ടി അതിന് റിയാക്ട് ചെയ്യുക, അല്ലെ? അതുപോലെയാണ് ഭൗതിക ലോകത്തിൽ മുഴുകിയിരിക്കുന്ന നമ്മളുടെ അവസ്ഥ. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ ഈ അനുഭവിക്കുന്നതെല്ലാമാണ് നമ്മുടെ ലൈഫ്, ഇതെല്ലാമാണ് നമ്മൾക്ക് നല്ലത് എന്നാണ്. പക്ഷേ ആർക്ക്? ഭഗവാൻ അറിയാം ഇതല്ല നല്ലത്. ഇവിടെ നിന്ന് ഇവര് രക്ഷപ്പെട്ട് എവിടേക്ക് വരണം? ഈ ജയിലിൽ നിന്ന്, ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ട് എവിടേക്ക് എത്തണം? അവരുടെ സ്വന്തം വീട്ടിലേക്ക് എത്തണം. അവിടെയാണ് ആനന്ദഭരിതമായിട്ടുള്ള ജീവിതം എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾക്ക് തരുന്ന ദുഃഖങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ചതേ കസ്മാച്ചതേ നമേരമഹാത്മഞ്ജരീയസേ ഭ്രമണോഭ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ് എന്നുള്ളതാണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷോത്തമനാണ്, അങ്ങാണല്ലോ ആദിമനായിട്ടുള്ള സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ടാണ് ഈ അസുരന്മാർ അങ്ങയെ ഭക്തിപൂർവം പ്രണമിക്കാത്തത്? അങ്ങ് എന്താണ്? എല്ലാത്തിനും ഉപരിയാണ്, അക്ഷയാണ്, കാരണങ്ങൾക്ക് കാരണങ്ങളാണ്, അല്ലെ? അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഇത്രയും അങ്ങ് എല്ലാവരും അങ്ങയെ ആദരിക്കണം, അങ്ങയെ ബഹുമാനിക്കണം. പക്ഷെ നിറയെ പേര് ആൾക്കാർ എന്താ ചെയ്യുന്നത്? അസുരന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? അങ്ങയെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അദ്ദേഹത്തിന്റെ കഴിവിനെ മനസ്സിലാക്കാൻ ഉണ്ടായിട്ട്. അപ്പൊ എന്താണ്? ഈ പ്രപഞ്ചത്തിലെ ഫുൾ ആവിഷ്കാരം എന്ന് പറയുന്നത് ഭഗവാനായിട്ട് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? അതുപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ നമ്മൾ ആരാണ്? ശിവദേവനെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പറയാ എന്താണ്? വൈഷ്ണവാനം യഥോ ശംഭു എന്നാണ് പറയുക. അപ്പൊ എപ്പോഴും രാമനാമാണ് ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ ശിവദേവനെ ആരാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വേഗം നമ്മൾക്ക് കാര്യങ്ങൾ നടക്കുമെന്ന് പറയുമ്പോൾ എന്താ കാരണം എന്നും അറിയാമോ? കാരണം നമ്മൾ നാമം ചൊല്ലി ശല്യപ്പെടുത്തുകയാണ് എന്നാണ് പറയുന്നത് ശിവദേവനെ. കാരണം അദ്ദേഹത്തിന്റെ രാമനാമം തടസ്സപ്പെടുകയാണ്. അപ്പൊ വേഗം തന്നെ എന്റെ രാമനാമം തടസ്സപ്പെടരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് ചോദിച്ചാലും കൊടുക്കും. ഇത്ര ആലോചിക്കും കൂടി ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഭസ്മാസുരന്റെ ഒക്കെ കഥ അറിയാം, അല്ലേ? അവർ എന്ത് വരം ചോദിച്ചാലും കൊടുക്കും. അത്രയും കാരുണ്യാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഓരോ ദേവതമാരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരത്രയും ദൈവിക ഗുണങ്ങളുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെപ്പോഴും എന്താ ചെയ്യുന്നത്? ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? കാരണങ്ങൾക്കും കാരണമായ അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിലെ ബദ്ധരായ ജീവാത്മാക്കളെക്കാളും ഈ ഭൗതിക ആവിർഭാവങ്ങളെക്കാളും തന്നെ ശ്രേഷ്ഠതയുണ്ട്. അതിനാൽ സർവോത്തമനാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. നീ സമയം കുറവാണ് കേട്ടോ. അപ്പൊ ഞാൻ തന്നെ ശ്ലോകം വായിക്കാം. എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മാ, ഭഗവാന്റെ മഹാമനസ്കതയും അപാരതയും. അതാണ് അതിനേക്കാളും മഹാനായിട്ട് വേറെ ആരുമില്ല. ഇനി ആനന്ദനോ?
ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെയില്ല. ഭഗവാൻ അനന്താണ്. നമ്മൾക്ക് ഭഗവാന്റെ അറ്റം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കൂ. അവസാനവും ആദ്യം ഒന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അനന്തനാണ് ഭഗവാൻ. ഇനി ദേവേശൻ, എല്ലാ ദേവന്മാരുടെയും ഈശനാണ്. എല്ലാ ദേവന്മാരെയും സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെയാണ്. അതാണ് ദേവേശനാണ്. അവരെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മന് എന്താണ്, ബ്രഹ്മാവിനെയൊക്കെ നമ്മൾ ദേവനായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷെ ഒരു സമയത്ത് അതിന് യോഗ്യതയുള്ള ആളില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ ബ്രഹ്മാവാകും എന്നാണ് പറഞ്ഞത്, അല്ലെ? അല്ലെങ്കിൽ ഇന്ദ്രനാവും. അപ്പൊ അതൊക്കെ ഒരു പോസ്റ്റ് മാത്രമാണ്, മനസ്സിലാക്കണം. അപ്പൊ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അക്ഷരം. ഈ ഭൗതിക സർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ്. ഈ ഭൗതിക ലോകം മുഴുവൻ നശിച്ചു പോകുന്നതാണ്, എന്നാൽ നശിക്കാത്തത് എന്താണുള്ളത്? ഭഗവാനാണ്. അതാണ് അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷരം നശിക്കാത്തത് എന്നാണ്. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിദാനം വേതാസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ, അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇത് അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങാണ് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ആരെ കുറിച്ചാണ് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്. എല്ലാം അറിയുന്നത് ആരാണ്? അത് ഭഗവാനാണ്, അല്ലേ? അപ്പൊ അറിയേണ്ടവനും അങ്ങാണ്. ആരെയാണോ അറിയേണ്ടത് അത് അങ്ങാണ്. എല്ലാം അറിയുന്നവൻ ആരാണ്? അങ്ങാണ്. അപ്പൊ എല്ലാത്തിനും ഉത്തരം എന്താണ്? ഭഗവാന് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ അതുപോലെ 3 ഗുണങ്ങൾക്കും അതീതനാണ് അങ്ങ്. എന്താണ്, എല്ലാവരുടെയും അഭയസ്ഥാനാണ്. ഈ 3 ഗുണങ്ങളിൽ നമ്മൾ പെട്ടുകിടക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾക്ക് എന്തുള്ളത്? ജനന മരണ വാർദ്ധക്യ രോഗങ്ങളുള്ളത്, അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്താണ്? ആ അഭയസ്ഥാനവും അങ്ങ് തന്നെയാണ്. അപ്പൊ ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. നിദാനം എന്നതുകൊണ്ട് സർവ്വ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നു എന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേത്താവും അദ്ദേഹം തന്നെ. അതാണ്, അതിന് ഭഗവാനും മേലെയായിട്ട് ഒരു അറിവില്ല. കാരണം എല്ലാം അദ്ദേഹത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ എല്ലാം അറിയുന്നതും അദ്ദേഹം തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വായുര്യമോഗ്നിർവരുണ ശശാങ്കഃ പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോബി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് അർജുനൻ ഭഗവാന്. എല്ലാം അങ്ങാണ്. വായുവും എല്ലാവരെയും നിലനിർത്തുന്നതും സൃഷ്ടിക്കുന്നതും നശിപ്പിക്കുന്നതും എല്ലാം അങ്ങ് തന്നെയാണ്. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യുവാൻ കാരണം വായു സർവ്വവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധിയായതിനാലാണ്. കാരണം വായു ഇല്ലാത്ത സ്ഥലമില്ല, അല്ലെ, നമ്മളുടെ ഇതില്. അപ്പൊ അതുകൊണ്ടാണ് വായുവായിട്ട് പറയുന്നത്. സർവ്വവ്യാപി എന്നുള്ള അർത്ഥത്തിലാണ് വായു എന്ന് സംബോധന ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. നമ്മൾ പറഞ്ഞതാണ്, അല്ലെ? എന്തുകൊണ്ടാണ് പ്രപിതാമഹൻ എന്ന് പറയുന്നത്? ബ്രഹ്മാവിന്റെ പിതാവ് എന്നുള്ളത് കൊണ്ടാണ്. നമഃപുരുസ്താദത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവക. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരക്ത ശക്തിമാനി, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അതാണ് ഇവിടെ എത്ര മനോഹരമായിട്ട് നമുക്ക് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും. കാരണം അത്രയും വിശാലമായിട്ടുള്ള ഒരു ദേഹമായിട്ടാണ് ഭഗവാനെ കാണുന്നത്. ബ്രെഡ്ത്ത് നോക്കിയാലും അവസാനമില്ല, ലെങ്ത് നോക്കിയാലും അവസാനമില്ല. അങ്ങനെ എന്താ പറയാ, തടിയും എന്താണ് പറയാ, 3 ഡയമെൻഷൻ ഒരു രൂപം പോലെയാണ് നമ്മൾ കാണുന്നത് ഭഗവാനെ, അല്ലെ? അപ്പൊ അതുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങനെ, അപ്പൊ ഞാൻ അങ്ങയുടെ മുന്നിൽ നമസ്കരിക്കുന്നു എന്നല്ല പറയുന്നത്, എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങനെ നമസ്കരിക്കട്ടെ. കാരണം എന്താണ്, ഓരോ ഭാഗത്തും ഓരോ വ്യത്യസ്തമായ രൂപത്തിലാണ് കാണുന്നത് ഭഗവാൻ, അല്ലെ? മുമ്പിൽ നോക്കി കഴിഞ്ഞാൽ എന്താണ്, ഈ ദേവതമാരെ കാണാം. പിന്നിൽ നോക്കി കഴിഞ്ഞാൽ പല പ്രപഞ്ചങ്ങൾ പല ഭാഗത്തായിട്ട് കാണാം, അല്ലെ? അസുരന്മാരെ കാണാം, ഋഷിമാരെ കാണാം, എല്ലാ 84 ലക്ഷം തരത്തിലുള്ള ജീവിവർഗങ്ങളെ കാണാം. അപ്പൊ ഞാൻ ആ നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയായാൽ അങ്ങ് എല്ലാമാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവ്വശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നുവെന്ന് അർജുനൻ അംഗീകരിക്കുന്നു. ഇപ്പൊ എന്തായാലും അർജുനൻ അറിയാം എന്തെന്ന്. ഒരു നിമിഷം വിചാരിച്ചാൽ മതി, ഭഗവാൻ ഒരു മനസ്സുകൊണ്ട് ഒരു തവണ ഒരു മിനിറ്റിൽ വിചാരിക്കുമ്പോഴേക്കും എല്ലാം ഒരുമിച്ച് നശിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എല്ലാം പുനരുജ്ജീവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് അർജുനൻ അംഗീകരിക്കുകയാണ്. ഇപ്പോ എന്താണ്, ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് വേറെ ഒന്നുമില്ല എന്ന്. സഖേതി മത്വാ പ്രസഭം യദുക്തം
ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആജാനതാമഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവകാശാർത്ഥമസത്കൃതോസി വികാരയേയ ശയ്യാസന ഭോജനേഷു ഏകോദവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ മഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെ. ഇപ്പൊ ഇനി അർജുനൻ പറയാണ്, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഞാൻ അങ്ങയുടെ മഹത്വം അറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി, ഞാൻ എന്തൊക്കെ പേരുകളാണ് അങ്ങയെ വിളിച്ചിട്ടുള്ളത്. ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സബ്നാദിയിലോ വിളിച്ചു പോന്നു. ആ സ്നേഹം കൊണ്ടാണ്. എന്നാലും ഒരു ബോധമില്ലാണ്ടാണല്ലോ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു കുറ്റബോധം തോന്നുകയാണ് അർജുനന്റെ ഉള്ളില്. താൻ തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ എന്തിനാണ് അർജുനൻ മാപ്പ് ചോദിക്കുന്നത്? തെറ്റുപറ്റി. ഇത്രയും പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയുടെ മഹത്വം അറിയാതെ ഒരു വെറും സുഹൃത്തായി കരുതിക്കൊണ്ട് ആത്മമിത്രമായി കരുതിക്കൊണ്ട് വായിൽ തോന്നിയത് മുഴുവൻ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങയെ ഞാൻ കളിയാക്കിയിട്ടുണ്ട്. ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കടന്നു പിടിച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം അതിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ പൂർണ്ണമായിട്ടും ഒരു ശിഷ്യനായി മാറിയിട്ടാണ് അർജുനൻ സംസാരിക്കുന്നത്. ഒരു സുഹൃത്തിന്റെ രൂപത്തിലല്ല, പൂർണ്ണമായ ശരണാഗതി അടഞ്ഞ ഒരു ശുദ്ധ ഭക്തനായിട്ട്, ശിഷ്യനായിട്ട് അർജുനൻ പറയാണ്, ഞാൻ എല്ലാ തെറ്റുകൾക്കും മാപ്പ് തരൂ ഭഗവാനെ എന്ന് പറയുകയാണ്. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിൽ ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനന്റെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ആലോചിച്ച് നോക്കൂ, ശരിയാണ്, അർജുനൻ അറിയില്ല പരമദിവ്യോത്ത പുരുഷനാണെന്ന്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയാം. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് അറിയാം. എന്നിട്ട് പോലും ആ ഭക്തന് ഒരു സങ്കടം വരാത്ത രീതിയിൽ ഒരു ഉത്തമ സുഹൃത്ത് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പെരുമാറിയിരുന്നു അല്ലെ. ഒരിക്കൽ പോലും താൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഞാൻ എന്ത് വിചാരിച്ചാലും ഒരിഞ്ഞൊടുക്കിയുള്ള എല്ലാം ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരത്തോട് കൂടിയിട്ട് എപ്പോഴെങ്കിലും ഭഗവാൻ അർജുനനോട് പെരുമാറിയിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മനുഷ്യരൂപം കണ്ട് വിവരമില്ലാത്ത ആൾക്കാരെല്ലാം എന്താണ് തെറ്റിദ്ധരിക്കുക? ഭഗവാൻ ഏതോ അമാനുഷിക ശക്തിയുള്ള ജീവി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള കാരണവും ഭഗവാന്റെ ആ എളിമത്വമാണ്. ഭഗവാൻ ഒരിക്കലും പ്രൊജക്ട് ചെയ്യുന്നില്ല ഞാൻ ഇത്രയും വലിയ ആളാണെന്ന്, ഒരാളെയും അഹങ്കാരപൂർവ്വം കാണിക്കുന്നില്ല ഞാൻ അങ്ങനെയാണ് എന്നുള്ളത്. ജീവാത്മാവിനെ കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമാകുന്നു. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ നത്വസ്തമോ അസത്യഭിഗക്കുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയ്ക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ തേ അതുല്യ പ്രഭാവാനെ. 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഇപ്പൊ എല്ലാം അംഗീകരിക്കുകയാണ്. എന്താണ്? എല്ലാ ചരങ്ങളെയും ഉൾക്കൊള്ളുന്നത് അങ്ങാണ്. ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവ് അങ്ങാണ്. ഈ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങ് അസമോർധ്വമാണ്. അങ്ങേക്ക് സമാനായോ അതിന് മേലെയായിട്ടോ വേറെ ആരും ഇല്ല. അതുകൊണ്ട് ഈ 3 ലോകങ്ങളെക്കാളും ശ്രേഷ്ഠനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് എന്ന് പറയുകയാണ്. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനായോ കൃഷ്ണനേക്കാൾ വലിയവനായോ ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് താഴെയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അറിയാലേ, സച്ചിദാനന്ദ സ്വരൂപമാണ്. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മളോടേതുപോലെ അല്ലെങ്കിലും അന്തരീയ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്നും പറയപ്പെടുന്നു. അപ്പം എന്ത് കണ്ണുകൾ കൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കും നമ്മൾക്ക് അറിയുന്നതാണ് അല്ലെ. ഭഗവാൻ കണ്ണുകൾ കൊണ്ടാണ് നമ്മളുടെ പ്രസാദമൊക്കെ സ്വീകരിക്കുന്നത്. അപ്പൊ ഏത് അവയവങ്ങൾ കൊണ്ടും എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമകമീശമീഡ്യം പിദേവ പുത്രസ്യ സഖേവ സഖ്യഹു പ്രിയായാർഹസി ദേവസോടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛനെന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകളെങ്ങ് ക്ഷമിക്കണമേ. ഇത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഡെയിലി ചൊല്ലിയ അത്രയും നല്ലതാണ് എന്ന് പറയും. ഈ ശ്ലോകം പഠിക്കാൻ സാധിക്കുന്ന ആൾക്കാരൊക്കെ ഇത് പഠിക്കുക കേട്ടോ. എന്താ പറയുന്നത്? ഒരു ദിവസത്തിൽ നമ്മൾ എന്ത് തെറ്റുകൾ വേണമെങ്കിൽ ചെയ്തിട്ടുണ്ടാവും, അറിഞ്ഞും അറിയാതെയും അല്ലെ. അപ്പോ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഭഗവാനോട് ഒരു ക്ഷമ ചോദിക്കാം. എന്താണ്? എല്ലാം ഞാൻ അങ്ങേ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഒരു പിതാവ് പുത്രനോട് ക്ഷമിക്കുന്നത് പോലെ, അതുപോലെ ഒരു സുഹൃത്തിന്റെ കുറ്റങ്ങൾ ക്ഷമിക്കുന്നത് പോലെ,
ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ അവൻ ക്ഷമിക്കുന്നത് പോലെ എന്റെ തെറ്റുകളെ ക്ഷമിക്കണേ ഭഗവാനെ. നമ്മൾക്ക് ഡെയിലി പ്രാർത്ഥിക്കാം അല്ലേ? തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യഹു പ്രിയ പ്രിയായാർഹസി ദേവസോടും. കാരണം ഒരു ഏതെങ്കിലും പാരന്റ്സ് വന്നു കഴിഞ്ഞാൽ മക്കളെ ഇതാക്കുവോ? ചീത്ത പറയും, കറക്റ്റ് ആണ്. പക്ഷെ എപ്പോഴും എന്താണ്, അവര് സഹിക്കും അല്ലെ? എന്ത് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും ആ ക്ഷമ ചെയ്യാൻ പറ്റുന്ന ഒരു അമ്മയ്ക്കോ അച്ഛനോ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ ചെയ്യോ? ഇല്ല. അതുപോലെ തന്നെ ഒരു സുഹൃത്താണെങ്കിലോ, ഒരു ഉത്തമ സുഹൃത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു ചില സമയത്ത് നമ്മൾ തെറ്റാറുണ്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, എന്നാലും അവർ ക്ഷമിച്ചുകൊണ്ട് തിരിച്ചു വരും അല്ലെ? ആ സ്നേഹം കൊണ്ട്. അവിടെ എന്ന് പറയുമ്പോ എന്താ പറയാ, ഒരു വെറുപ്പില്ല, വിദ്വേഷമില്ല, എന്താ പറയാ, ഒരു അസൂയ ഇല്ലാത്ത ബന്ധങ്ങളാണ് ഈ ബന്ധങ്ങളൊക്കെ. അപ്പൊ അതുപോലെ എന്നോട് ക്ഷമിക്കൂ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അർജുനൻ. കൃഷ്ണനും ഭക്തന്മാരുമായുള്ള ബന്ധം പലതരത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനനെ പോലെയോ കരുതി സ്നേഹിക്കുന്നു. ഒരച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുകും. ഭഗവാൻ നമ്മുടെ പാരന്റ്സിനെക്കാളും അത്രയും ക്ഷമാശീലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഭഗവാൻ ക്ഷമിക്കും എന്നാണ്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ദയേന ഭയേന ച വ്യതിതം മനോമേ തദേവ മേ ദർശയദേവ രൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശയമായ ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കഴിവുണ്ടാവണമേ. അപ്പൊ എല്ലാ ക്ഷമയും ചോദിച്ചുകൊണ്ട് ഭഗവാനോട് അർജുനൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് എനിക്ക് പേടി വരികയാണ്, ദയവ് ചെയ്ത് പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് പറയുകയാണ്. തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്തിൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് ചെയ്തു പോയിരിക്കാമെന്നോർത്ത് അർജുനൻ ഭയാക്രാന്തനാകുന്നു. ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദൃഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ദേവ വിശ്വമൂർത്തേ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖും ചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് എനിക്ക് കാണിച്ചു തരണം. അപ്പൊ ഏത് രൂപം കാണാനാണ് പറയുന്നത്? അങ്ങയുടെ ആ ചതുർബാഹു രൂപത്തിലുള്ള ആ രൂപം എനിക്ക് കാണിച്ചു തരൂ. ശംഖും ചക്രവും പത്മമുള്ള ആ രൂപം എനിക്ക് കാണിച്ചു തരൂ എന്ന് പറയുകയാണ്. കൃഷ്ണൻ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉദ്ഭവിച്ചവയുമാണെന്നുമുള്ള ഭാഗവത സിദ്ധാന്തത്തെ ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത് എന്നുള്ളത് ഇന്ന് മനസ്സിലായില്ലേ? വിഷ്ണുരൂപമാണ് ഇപ്പൊ കാണിക്കാൻ പറയുന്നത്. അപ്പൊ എന്താണ്, ഈ വിശ്വരൂപത്തിന്റെ ഉള്ളിൽ ഒരു വിഷ്ണുരൂപമുണ്ട് എന്നുള്ളത് അർജുനൻ അറിയുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത് അല്ലെ? തന്റെ സമഗ്രമായി, കാരണം ചതുർബാഹു രൂപം ഒരിക്കലും അർജുനൻ കണ്ടിട്ടില്ല. കാരണം 2 കൈകളുള്ള ഓടക്കുള്ളുള്ള രൂപത്തിൽ മാത്രമാണ് ഇപ്പോഴും കൃഷ്ണനായിട്ട് വന്നിട്ടുള്ളത്. അവതാര രൂപമോ അത് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ചതുർബാഹു രൂപം കൃഷ്ണൻ അതുവരെ അർജുനൻ അതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അർജുനൻ എന്താണ് പറയുന്നത്? അങ്ങ് ആ ചതുർബാഹു രൂപം കാണിക്കൂ. അപ്പൊ എല്ലാം ആ പുരുഷനിൽ തന്നെ അടങ്ങിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അർജുനൻ അത് പറയുന്നത് അല്ലെ? തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്നെല്ലാം ഭിന്നനല്ല കൃഷ്ണൻ. എണ്ണമറ്റ ആ രൂപങ്ങളിൽ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അപ്പൊ ഏത് രൂപത്തിൽ തേരാളിയായി വന്നാലും, ചതുർബാഹു രൂപമായാലും, വിശ്വരൂപമായാലും, ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപമായാലും ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഒരിക്കലും മാറ്റമില്ല. ഭഗവാൻ തന്നെയാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യത്മേ ത്വതന്വേന നദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. അതാണ് അന്തരംഗ ശക്തിയിലാണ്. ഭഗവാന്റെ ഏത് അവതാരങ്ങളായാലും അന്തരംഗ ശക്തിയാണെന്ന് മനസ്സിലാക്കണം. അത് ബഹിരംഗ ശക്തിയല്ല. എന്നാൽ ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ഭൗതിക ലോകത്തിൽ മാത്രമേ ഉള്ളൂ, ആത്മീയ ലോകത്തിൽ ഇല്ല എന്നുള്ളതാണ്. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അതാണ്, ഈ വിശ്വരൂപം ആത്മീയ ലോകത്തിൽ ഇല്ല, അതുകൊണ്ട് മറ്റാരും കണ്ടിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അർജുനൻ കാണുമ്പോഴാണ് മറ്റുള്ള ദേവീ ദേവതമാരും എല്ലാവരും ആ രൂപം കാണുന്നത്. അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സർവ്വലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനിട വന്നു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു. അർജുനൻ കാരണം അവർക്ക് അതിനുള്ള സന്ദർഭം ലഭിച്ചു. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലെയുള്ള വിശ്വരൂപം. അപ്പൊ ഇതിനു മുമ്പ് വിശ്വരൂപം കണ്ട 2-3 സന്ദർഭങ്ങളുണ്ട്. ഒന്ന് യേശോദാമയെ കാണിച്ചു കൊടുത്തു, അത് പൂർണ്ണമല്ല, പ്രപഞ്ചങ്ങളുടെ രൂപങ്ങളാണ് കാണിച്ചു കൊടുത്തത്. ഈ ദംഷ്ടകളും കൊല്ലണതൊന്നും അവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ദുര്യോധനന് ഇപ്പൊ ദൂത് പോണ്ട് അല്ലെ, ഒരു 5 രാജ്യമെങ്കിലും കൊടുക്കൂ, അറ്റ്ലീസ്റ്റ് 5 വീടെങ്കിലും കൊടുക്കൂ, ഒരു വീടെങ്കിലും കൊടുക്കൂ അവർക്ക് താമസിക്കാനായിട്ടെന്ന്
അർജുനൻ അല്ല ദുര്യോധനന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, ധൃതരാഷ്ട്രന്റെ അടുത്തേക്ക് ആരെ കൃഷ്ണൻ പോകുന്നുണ്ട് അല്ലെ. ആ സമയത്ത് ദുര്യോധനൻ പുച്ഛിക്കുകയാണ്, ഒരു ഒരു മുട്ടുസൂചി കൊത്താനുള്ള സ്ഥലം പോലും കൊടുക്കാൻ സാധിക്കില്ല എന്ന്. ആ സമയത്ത് പാർഷ്യലായിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഭഗവാൻ ആരാണെന്നുള്ളത്. പക്ഷേ ദുര്യോധനന് ആ ബുദ്ധി വന്നില്ല. അപ്പോഴെങ്കിലും ദുര്യോധനൻ തിരുത്തിയെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഒരു യുദ്ധം നടന്നിട്ടുണ്ടാവില്ല അല്ലെ. എത്ര മനോഹരമായിട്ട് എല്ലാവരും എത്ര നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടാവാം. അതാണ് നമ്മളുടെ ഭഗവാൻ നമ്മൾക്ക് സ്വയം കാണിച്ചു തന്നു കഴിഞ്ഞാലും നമ്മൾക്ക് ബുദ്ധിയില്ലെങ്കിൽ അത് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്നാൽ ഈ അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപം എന്ന് പറയുന്നത് കുറച്ചും കൂടി വ്യത്യസ്തമാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വരൂപമാണ് അർജുനൻ കണ്ടത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. നവേദയജ്ഞാദ്വയനൈർ നദാനൈർ നച ക്രിയാഭിർന തപോഭിരുഗ്രൈഹി ഏവം രൂപം ശക്യ അഹം ന്യലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പൊ ഒരു വിശ്വരൂപം കാണുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ രൂപം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. ആർക്കാണ് ദിവ്യദർശനം സാധ്യമാവുക? ഒരു ദേവന്റെ നിലയിൽ എത്തിയവർക്ക് ദിവ്യദൃഷ്ടി കൈവരൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദസിദ്ധാന്തമുണ്ട്. അപ്പൊ ഈ രൂപം കാണുന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ ദിവ്യ നേത്രങ്ങൾ വേണം. ആ ദിവ്യ നേത്രങ്ങളൊക്കെ ആർക്കാണ് ലഭിക്കുക? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ദാനം, തപസ്, വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം, അപ്പോ നമ്മളുടെ അറിവല്ല ഭാവമാണ് പ്രധാനം എന്നിവിടെ വീണ്ടും എടുത്തു പറയാണ്. ഭാവഗ്രാഹി ജനാർദ്ദനനാണ്. അപ്പൊ ഈ വേദങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് എല്ലാം അത് ബൈഹാർട്ട് പറയുന്ന ഒരു തത്വമാരി ബൈഹാർട്ട് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ നമ്മൾക്ക് ഒരാൾക്ക് വന്നിട്ട് നാരായണീയം മുഴുവൻ അറിയാം, ഭഗവത്ഗീത മുഴുവൻ അറിയാം, ഭാഗവതം എല്ലാ ശ്ലോകങ്ങളും ബൈഹാർട്ട് പറയാൻ സാധിക്കും. ഈ ഒരു ജീവിതകാലകൾ അവരത് പ്രയത്നിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആ ഭഗവാനെ അറിയാൻ സാധിച്ചില്ലെങ്കിൽ, എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ഞാൻ ഭഗവാന്റെ ഒരു ദാസൻ മാത്രമാണെന്നുള്ള ഒരു ഭാവം നമ്മൾക്ക് കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ആ ഭഗവത് പ്രേമം നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം വ്യർത്ഥമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. മാതേവ്യതാമാച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമീദൃക്മേദം വ്യാപേദപി പ്രീതിമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഭഗവാൻ രൂപം കാണിക്കുകയാണ്. സഞ്ജയോവാച ഇത്യർജുനം വാസദേവസ്തദോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസമായ സചബീതമേനം ഭൂതാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം എന്താണ്? ആ ചതുർബാഹു രൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം പേടി പോവാനായിട്ട്, അപ്പോഴും ആ ഒരു സംഭ്രാന്തിയിൽ തന്നെയാണ്, പേടി വിട്ടിട്ടുണ്ടാവും. എന്നാലും ആ മനസ്സ് പൂർണ്ണമായും ശാന്തമായി അർജുനൻ പഴയ രൂപത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇരു കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുത്തു ഭഗവാൻ. ദുര്യോധനാദികളിൽ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വധ്യരാണെന്നും കൃഷ്ണൻ പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ പറയുന്ന ഒരു കാര്യമാണത് കേട്ടോ. എന്താണ് കാരണം? നമ്മൾ എത്ര പഠിപ്പുണ്ടായി കഴിഞ്ഞാലും ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അപ്പൊ എന്താണ് അവർ തെറ്റ് ചെയ്തത്? എന്താണ്? ശരിക്കും ഗുരുതുല്യരാണ് ഭീഷ്മരും ദ്രോണരും അല്ലെ. അപ്പൊ ഈ പാഞ്ചാലിയെ ദുശാസനം കയറി പിടിച്ചപ്പോൾ, ആ സാരി കയറി പിടിക്കുമ്പോ അവര് പറയണം ദുശാസന അത് തെറ്റാണ്. അത് കഴിഞ്ഞിട്ട് ദുശാസന അത് അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ അത് ദുശാസനന്റെ കയ്യിലാണ്. അവിടെ പറയേണ്ടത് ആരുടെ കടമയായിരുന്നു? ഗുരുജനങ്ങൾ എന്നുള്ള ലെവലില് ഭീഷ്മരുടെയും ദ്രോണന്റെയും കടമയായിരുന്നു. പക്ഷെ അത് അവർ ചെയ്തിട്ടില്ല. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് വിശ്വരൂപ ദർശനം എല്ലാവരും ഇഷ്ടപ്പെടാത്തത്? ആ ഒരു ഭീമാകാരമായിട്ടുള്ള രൂപം നമ്മൾക്ക് പേടിയാണ് ഉണ്ടാക്കുക, സ്നേഹമല്ല. നമ്മൾ എന്തെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനോട് നമ്മൾക്ക് സ്നേഹം വരണം. ആ സ്നേഹം വരണമെന്നുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവണം? നമ്മുടെ മനസ്സിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു രൂപമായിരിക്കണം. നമുക്ക് ആലോചിക്കുമ്പോൾ കണ്ണുകൾ എന്ത് ഭംഗിയാണ്, പല്ല് എന്ത് ഭംഗിയാണ്. അതുകൊണ്ടല്ലേ ഉണ്ണിക്കണ്ണനെ നമ്മൾക്ക് ഇഷ്ടമാവുന്നത്. എടുത്ത് ഉമ്മ വെക്കണം തോന്നും അല്ലെ. മനസ്സിൽ ആലോചിക്കുമ്പോഴേ നമ്മൾക്ക് കുട്ടിയെടുക്കുന്ന മാതിരിയുള്ള ഒരു ഭാവമല്ലേ നമ്മളുടെ ഉള്ളിൽ വരിക. അപ്പൊ അതുകൊണ്ടാണ് വിശ്വരൂപത്തിൽ സാധാരണ ഭക്തന്മാർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. സഞ്ജയോവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്യ സ്വകം. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ.
അപ്പൊ കൃഷ്ണൻ ദേവകി വാസുദേവന്മാരുടെ പുത്രനായി ആദ്യം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. അർജുനന് തന്റെ ചതുർഭുജ ആകൃതിയിൽ കാണുന്നതിൽ നല്ല സവിശേഷ താല്പര്യം എന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അപ്പൊ എന്താണ്, 4 കൈകളുടെ രൂപത്തിൽ കാണാനാണ് അർജുനന് ഇഷ്ടം എന്നറിയായിരുന്നു. അതുകൊണ്ടാണ് ആ രൂപം ആദ്യം കാണിച്ചു കൊടുത്തത്. അർജുന ഉവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇതാനിമസ്മി സംവൃത്തക സചേതാ പ്രകൃതിം ഗതക. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ തന്നെ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ കൃഷ്ണൻ വെറും മനുഷ്യനാണെന്നും അദ്ദേഹം നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജവുമായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? ഒരിക്കലും സാധാരണ മനുഷ്യനല്ല, സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ യഥാർത്ഥത്തിൽ എന്താണത് പറഞ്ഞിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് യഥാർത്ഥ ഗുരുക്കളിൽ നിന്ന്, അത് പരമ്പരയിൽ കൂടി വന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഇപ്പോ അവസാനം എന്താണ്, ദ്വിഭുജ രൂപമാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത് അല്ലെ, ആ ഓടക്കുഴലുള്ളത്. എന്നിട്ട് പറയാണ് ഈ രൂപമാണ്. ഇപ്പൊ നീ വിചാരിക്കും ഈ ചതുർബാഹു രൂപവും വിശ്വരൂപവും ഒക്കെയാണ് എല്ലാവർക്കും കാണാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. അല്ല, ദേവന്മാര് പോലും എന്നെ കാണാൻ കൊതിക്കുന്ന രൂപം എന്ന് പറയുന്നത് എന്റെ ഈ ദ്വിഭുജ രൂപമാണ്. കാരണം ഗോലോക വൃന്ദാവനത്തിന് താഴെയാണ് എല്ലാവരും ഉള്ളത്. അവരൊരിക്കലും ഭഗവാനെ കാണുന്നില്ല. ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാൻ വരയ്ക്കാണ് എല്ലാവർക്കും ആക്സസ് ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ആ രൂപം കാണാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് പറയുന്നത്. അവജാനന്തി മാ മൂഢ മാനുഷ്യം തനുമാശ്രിതം. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭവശാലി എങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. അപ്പൊ എന്താണ്, ഭഗവാൻ ഒരു സാധാരണ ഒരു വ്യക്തിയാണ് എന്ന് കരുതുന്ന ആൾക്കാരാണ് ഭഗവാന് ഗുണങ്ങളൊന്നുമില്ല, ഒരു എനർജി മാത്രമാണ്, ഓറ മാത്രമാണെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ നിർഗുണൻ എന്തുകൊണ്ടാണ് പറയുന്നത്? ഭഗവാന് ഏത് രൂപം വേണമെങ്കിലും സ്വീകരിക്കാം, ഏതിന്റെ ഉള്ളിൽ വേണമെങ്കിലും പോവാം, ഏതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ ഇരിക്കാം, എപ്പോ വേണമെങ്കിൽ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരാം. അപ്പൊ ഈ ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ്, എല്ലാ ഗുണങ്ങളും തികഞ്ഞവനായത് കൊണ്ടാണ് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നത്. അതായത് ഒരു പ്രത്യേക ഗുണം മാത്രമല്ല ഭഗവാനുള്ളത്, എല്ലാ ഗുണങ്ങളും ചേർന്നതാണ് ഭഗവാൻ. ഭഗവാനെ കുറിച്ചുള്ള ഊഹാഭോഗങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ജ്ഞാനാന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. ഇനി 53-ാമത്തെ ശ്ലോകം. നാഹം വേദേർന തപസാന ദാനേന ചൈച്യയ ശക്യേവം നാഹം വേദേർന തപസാ നദാനേന ന ചൈച്യയ ശക്യേവം വിദോ ദ്രഷ്ടും ദൃഷ്ടുവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ട് തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികൾ കൊണ്ടോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു യഥാർത്ഥ രൂപം പ്രത്യക്ഷമാവുന്നത് എന്തുകൊണ്ടാണ്? ശുദ്ധ ഭക്തി കൊണ്ടാണ്. ഒരാളുടെ തപശ്ചര്യ കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നുമല്ല എന്ന് പറയുകയാണ് ഇവിടെ. വ്യാകരണ ജ്ഞാനം കൊണ്ടും വെറും പാണ്ഡിത്യം കൊണ്ടും മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിച്ചവർക്കും പേരിനു വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണനെ ആരാധിക്കുന്നവർ കൃഷ്ണനെ അറിയാനാവില്ല. ഭക്തിപൂർവകമായ സേവനം കൊണ്ടേ കൃഷ്ണനെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നവവിധ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കൂ. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ അഭൂതപൂർവമായിട്ടുള്ള ആ കഴിവുകളും ശക്തികളും എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഏകാഗ്രമായ ഭക്തി വേണം. അപ്പൊ ഭഗവാനെ അറിയാനുള്ള ഇതെന്താ വേണ്ടത്? കഴിവ് എന്താ വേണ്ടത്? നമ്മൾക്ക് ഏകാഗ്രമായ ഭക്തി. അങ്ങനെയുള്ള ഏകാഗ്രമായ പൂർണ്ണമായ ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമാണ് ആ ദ്വിഭുജ രൂപത്തിലുള്ള ഓടക്കുഴൽ ഊതുന്ന ആ ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണാനായിട്ട് സാധിക്കൂ, മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുന്നത്. ഊഹാഭോഗ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരിത്വമില്ലാത്ത വ്യാഖ്യാതാക്കൾ സമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം, തദനുസൃതമായ തപസ് അനുഷ്ഠിക്കണം. അപ്പൊ എന്ത് വേണം? എല്ലാ നിബന്ധനകളും അനുസരിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. നമ്മളുടെ തപസ് എന്ന് പറയുന്നത് എന്താണ്? കലിയുഗത്തിലെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാന് പ്രസാദം വെച്ച് അപ്രസാദം കഴിക്കുക, യമനിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘ വർജിത നിർവൈര സർവഭൂതേഷു യസാമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാഭോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ
എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോട് സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ നമ്മുടെ യോഗ്യത എന്താണ് ഭഗവാനെ പ്രാപിക്കാനുള്ളത്? ശുദ്ധമായ സേവനത്തിൽ ഏർപ്പെടുക. അതുപോലെ തന്നെ ഭൗതിക കാര്യങ്ങളില് ഓവറായിട്ട് മുഴുകാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിന്റെ മാലിന്യം ഇല്ലാണ്ട് എന്ത് ചെയ്യണം? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. അപ്പൊ ഭഗവാനിൽ എത്തുന്നത് പരമലക്ഷ്യമായി കരുതുക. എന്താണ് അപ്പൊ ഭഗവാനെ പരമലക്ഷ്യമായി കരുതുമ്പോൾ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ഈ ലോകത്തിലുള്ള എല്ലാവരിലും ഭഗവാനാണുള്ളത്. എല്ലാം ഭഗവാന്റെ പ്രതിരൂപങ്ങളാണ് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഭഗവാനെ എങ്ങനെ സ്നേഹിക്കുന്നുവോ, ഭഗവാനെ എങ്ങനെ ബഹുമാനിക്കുന്നുവോ, അങ്ങനെ ഓരോരുത്തരെയും കാണാൻ ശ്രമിക്കുക. ആ വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ എല്ലാവരെയും സുഹൃരൂപേണ കാണാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ഒരു ഭക്തൻ തീർച്ചയായും എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹം അത്രേ കൃഷ്ണാവബോധം. ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നവനുമായ ഒരാൾക്ക് പരമദിവ്യോധം പുരുഷന്റെ ദർശനം ഉണ്ടാകും. അപ്പൊ ഇതേതാണ് ശ്വേത്വാശ്വതരോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എന്താ വേണ്ടത്? ഗുരുവില് നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നത് ഗുരു മുഖേനയാണ് അല്ലെ? ഇപ്പോ നമ്മൾ ആരുടെ ബുക്കാണ്? പ്രഭുപാദയുടെ പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ പ്രഭുപാദാണ് നമ്മുടെ ഗുരു. അപ്പൊ ആ ഗുരുവിലൂടെയാണ് നമ്മൾ കൃഷ്ണനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഗുരുവിലും ഭഗവാനിൽ നമ്മൾക്ക് അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവണം. അങ്ങനെയുള്ള ഗുരുവിനെ നയിക്കപ്പെടുന്നവനായിരിക്കണം. അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ ഓരോ ഭാവാർത്ഥത്തിലും പ്രഭുപാദ നമ്മളോട് പറയുന്നുണ്ട് അല്ലേ? എന്ത് ചെയ്യണം? ഹരേകൃഷ്ണ മന്ത്രം ജപിക്കൂ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്താൻ ഞാൻ പ്രോമിസ് ചെയ്യാണ് എന്നുള്ളത് ഗുരുവിന്റെ പ്രോമിസും കൂടിയാണ് നമ്മൾക്ക് ഈ ഭഗവത്ഗീത യഥാരൂപത്തിൽ കൂടി നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പൊ ഒരു ഗുരുവിനും കൃഷ്ണനിലും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിട്ട് അതിനനുസരിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഭഗവാനിലെത്തും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്താണ് നമ്മളോട് ഭഗവാൻ ഇവിടെ പറയുന്നത്? പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ഭഗവാൻ അറിയാതെ ഒന്നും നടക്കില്ല എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് ആദ്യം തന്നെ വരണം. എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നമ്മളാണ് വിചാരിക്കുന്നത് നമ്മൾ 5 കൊല്ലത്തേക്ക് പ്ലാൻ ചെയ്തു, ഇതേമാതിരി ഒരു ഫാമിലി സ്കീമൊക്കെ ഫൈനാൻസ് നമ്മൾ ഇത്രയും ലക്ഷം നമ്മൾ സമ്പാദിക്കണം എന്ന് പറഞ്ഞു, ആ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടു, മാതിരി ചെയ്തു. പക്ഷെ അതൊക്കെ വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ഒരു സാങ്ഷൻ ഉണ്ടാവണം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ ഒരു കമ്പനി നമ്മൾ ഇട്ട കമ്പനി വന്നു കഴിഞ്ഞിട്ട് നന്നായി പെർഫോം ചെയ്തിരുന്നതായിരിക്കാം, നന്നായി പെർഫോം ചെയ്യണമെന്നില്ല. അങ്ങനെ എന്തൊക്കെ സംഭവിക്കാൻ പറ്റും അല്ലെ? അപ്പോ എന്ത് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും അതിന് മേലെ ഭഗവാന്റെ ഒരു കൈയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? എല്ലാവർക്കും കേൾക്കുന്നില്ലേ? മാതാജിയുടെ നെറ്റ് ചെക്ക് ചെയ്ത് നോക്കൂ. ബാക്കി എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എന്താണ് പറയുന്നത്? അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം ആദ്യം തന്നെ കളയുക. എല്ലാം ഭഗവാൻ ഇച്ഛയ്ക്ക് എനിക്കനുസരിച്ചാണ് നടക്കുന്നത്. അപ്പൊ എല്ലാം എന്താ പറയുക, ഭഗവാൻ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണം? ആത്മാർത്ഥമായിട്ട് നമ്മളുടെ സ്വധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുക. പിന്നെ എല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമ്മൾക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾ കുറയുമ്പോൾ തന്നെ നമ്മൾക്ക് എനിക്ക് വേണം എന്നുള്ള ആ ഒരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഭഗവാൻ നമ്മുടെ അടുത്തെത്തി എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം എല്ലാം ഭഗവാന് സമർപ്പിച്ച് നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഫലം ഉണ്ടാവും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാട്ടോ. എന്താണ് ആദ്യത്തെ ചോദ്യം? ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? എങ്ങനെ കണ്ടത്? ദിവ്യ ചക്ഷുസുകൾ കൊടുത്തു അല്ലേ ഭഗവാൻ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഭഗവാൻ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെ കാണാൻ പറ്റിയത്? ആ കണ്ണുകൾ കൊടുത്ത കാരണം കൊണ്ടാണ് കാണാൻ സാധിച്ചത് അല്ലേ? പിന്നെ രൂപം വിവരിക്കുക. രൂപം നമ്മൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു 3-4-5-6 ശ്ലോകങ്ങളിൽ അങ്ങനെ നിരത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് കണ്ടത്? ആദ്യം എന്താണ്? ആ കിരീടങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള രൂപം ഒരു അതിന്റെ എല്ലാം പൂർണ്ണ എന്താണ് ചേർത്ത് എഴുതുന്നതാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഭഗവാൻ എങ്ങനെയാണ് കണ്ടത്? എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ
ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂച്ചിയിരുന്നു. അതെ അതെ അത്ഭുതവും മുഴുവനും എഴുതണം മാതാജി. അതേ എഴുതാന്ന് പറയും. ഇപ്പൊ സാധാരണ ഇപ്പൊ ഈ ലെവൽ 2 നമ്മുടെ ഇതിലൊന്നും ഇത്രയും ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കില്ല, വളരെ ഇതായതുകൊണ്ട്. നിങ്ങളൊരു ഭക്തി ശാസ്ത്രീ ലെവലിലൊക്കെ പോവുകയാണെങ്കിൽ ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ കുറച്ച് എലാബറേറ്റ് ആയിട്ട് എഴുതേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ 1000 അതുപോലെ 1000 സൂര്യന്മാരുടെ പ്രഭയുണ്ടായിരുന്നു അല്ലെ. അതുപോലെ പിന്നെ എന്താണ് അകംസകള് എല്ലാം വരുന്നുണ്ട്. എല്ലാ വിശ്വരൂപം എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും വരുന്നതാണ്. ഇനി ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? ഭഗവാന്റെ ദൗത്യം എന്താന്നാ പറഞ്ഞത്? സംഹാരം. ഇവിടെ എന്താ പറയുക, ആ കൗരവപക്ഷത്തിലുള്ള എല്ലാവരും, ഭീഷ്മരും ദ്രോണരും ഉൾപ്പെടെയുള്ള എല്ലാവരും, പാണ്ഡവ പക്ഷത്തിലുള്ള ഒരുപാട് പേര്, എല്ലാവരും പാണ്ഡവന്മാരൊഴിച്ച് എല്ലാവരും സംഹരിക്കും എന്നുള്ളതായിരുന്നു. കാലമൂർത്തിയായിട്ടാണ് വന്നത് അല്ലെ. അതായിരുന്നു ദൗത്യം. എല്ലാവരുടെയും എന്താണ് സംഹാരമാണ് ലക്ഷ്യമായിരുന്നത് അല്ലെ. ഇനി അർജുനൻ എന്തിനാണ് കൃഷ്ണനോട് മാപ്പ് ചോദിക്കുന്നത്? എന്തിനാ മാപ്പ് ചോദിക്കണേ? അർജുനനെ കൃഷ്ണന്റെ പരമദിവ്യോത്തമന്റെ ആ മഹത്വം മനസ്സിലാക്കാതെ ഒരു സുഹൃത്തായി കരുതിക്കൊണ്ട് എന്താണ് യാദവ അങ്ങനെയെല്ലാം സംബോധന ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ പല സമയത്തും അദ്ദേഹത്തെ അപഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനനോട് മാപ്പ് ചോദിക്കുന്നത് അല്ലെ. അതാണ് 42ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമായിട്ടാണ് കേട്ടോ വരിക. ഇനി അടുത്തത്, ഭഗവാന്റെ സർവജ്ഞത്വം എല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്. എങ്ങനെയാണ് ഭഗവാൻ എല്ലാണെന്ന് പറഞ്ഞത്? അത് 43ാമത്തെ ശ്ലോകമാണ്. പിതാസി ലോകസ്യ, ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ്. അതുപോലെയോ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നതനായ ആധ്യാത്മിക ഗുരുവാണ്. അങ്ങേക്ക് സമാനായോ സമനാവാൻ കഴിവുള്ളവനായോ ആരുമില്ല. ഈ 3 ലോകത്തിൽ വെച്ച് ശ്രേഷ്ഠനും അങ്ങാണ് എന്നാണ് പറയുന്നത്. 43ാമത്തെ ശ്ലോകം കേട്ടോ. ഭഗവാന്റെ സർവജ്ഞത്വം എങ്ങനെയാണ് അർജുനൻ പ്രസ്താവിച്ചത്. ഇനി ഭീതപൂർവകമായ വിശ്വരൂപം മറച്ച് ഏത് രൂപം കാണിക്കണം എന്നാണ് അർജുനൻ പറയുന്നത്? ഏത് രൂപം കാണിക്കാനാ പറഞ്ഞേ? ചതുർബാഹു രൂപം കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത് അല്ലെ. ഇനി ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? രൂപം ശ്യാമസുന്ദര ദിഭുജ ശ്യാമസുന്ദര രൂപം കണ്ടിട്ടാണ് അർജുനൻ ശാന്തനായത്. ഇനി ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുക? ഏത് മാർഗത്തിൽ കൂടെയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത് പറയുന്നത്? ഏകാഗ്രമായ ഭക്തി കൊണ്ട്. ഏകാഗ്രമായ, അത് അങ്ങനെ തന്നെ എഴുതണം. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ, ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഏകാഗ്രമായ ഭക്തിയാണ് കേട്ടോ ആൻസർ. ഇനി ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? അത് ഏറ്റവും അവസാനത്തെ ശ്ലോകത്തിന്റെ ഇതായിട്ടാണ് വരിക. മത്കർമ്മ ആണ് എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഭൂഖാഭോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും പ്രാപിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. പിന്നെന്താ ഉണ്ടാവേണ്ടത്? ഭൗതിക ആഗ്രഹങ്ങൾ, കാമ്യകർമ്മങ്ങളുടെ മാലിന്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം അല്ലെ. പിന്നെയോ ഭഗവാനെ പരമലക്ഷ്യമായി കരുതണം. സർവ്വഭൂതങ്ങൾ എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറണം. 4-5 കാര്യങ്ങളാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.